ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമസ്കാരം മാതാജി. ഹരേ പ്രണാമം കൃഷ്ണ. മാതാജി. എല്ലാവർക്കും പ്രണാമം. ഓം പ്രണാമം. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മിലിതമേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं. वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते. तप्त काञ्चन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमानन्तकोटि वैष्णववृन्द की जय। श्रील प्रभुपाद की जय। नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामी निति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യാനത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്നത്തെ അധ്യായം എന്താണ്? അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗമാണ്. ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ ഇന്നലെ നമ്മൾ എന്താണ് 8ാമത്തെ അധ്യായത്തിൽ പരമപദം പ്രാപ്തി അത് നോക്കി. എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? എന്താണ് ബ്രഹ്മം എന്നാൽ എന്താണ്? അതായത് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവാത്മാവാണ്. പിന്നെ ആത്മാവാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താ പറയുക? ജീവാത്മാവ്. പിന്നെ ഫലോദിഷ്ട കർമ്മങ്ങൾ എന്താ? ആധ്യാത്മാവ് പറഞ്ഞാൽ എന്താണ്? ആ ജീവാത്മാവിന്റെ ശാശ്വത പ്രകൃതിയെ നമ്മൾ അധ്യാത്മ എന്ന് വിളിക്കും. ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ജീവാത്മാവിനെ എന്താ പറയുക ശരീരത്തിന്റെ ആ വികസനത്തിന് വേണ്ടി നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ നമ്മൾ പ്രവർത്തനങ്ങളെ നമ്മൾ ഫലോദിഷ്ട കർമ്മം എന്ന്. ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രത്യക്ഷ പ്രപഞ്ചം. നമ്മൾ ഈ കാണുന്ന പ്രത്യക്ഷ പ്രപഞ്ചത്തെ നമ്മൾ എന്താ പറയുക അധിഭൂത എന്ന് പറയും. പിന്നെ അതിദൈവം എന്ന് പറഞ്ഞാൽ ദേവന്മാരാണ്. അതായത് സൂര്യ ചന്ദ്ര എല്ലാം ഉൾക്കൊള്ളുന്ന ദേവന്മാർ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിഭൂത എന്ന് പറയുന്നത്. പിന്നെ അതിദൈവം എന്ന് പറയും. പിന്നെ എന്താ പറയുന്നത്? പിന്നെ പറഞ്ഞു നമ്മൾ അതിയജ്ഞമാരാണ്. അത് സ്വയം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അത് എങ്ങനെയാണ് ശരീരത്തിൽ കുടികൊള്ളുന്നത്? അത് നമ്മുടെ എന്താ പറയാ പരമാത്മാ രൂപത്തിലാണ് അത് കുടികൊള്ളുന്നത്. പിന്നെ എന്താ പറയാ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഒരു മരിക്കാൻ പോകുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഭഗവത് സ്മരണം ഉണ്ടാകുന്നത്? അതായത് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ മരിക്കാവുന്ന സമയത്ത് നമുക്ക് ഭഗവാന്റെ ആ സ്മരണ വരുമെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ എന്താ പറയുന്നത്? നമ്മൾ ഭഗവാനെ എന്താണ് മനസ്സിലാക്കി? ഭഗവാൻ സർവജ്ഞനാണ്, അതീതനാണ് എല്ലാവർക്കും. പിന്നെ അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. പിന്നെ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ്? ദുഃഖപൂർണവും അശാശ്വതമാണ്. അതായത് ദുഃഖാലയം അശാശ്വതം എന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഭഗവാൻ ഒരു ധാമമുണ്ട്, ചിന്താമണി ധാമമാണ്. അവിടെ എങ്ങനെയാണ്? അവിടെ അനേകായിരം ലക്ഷ്മിമാര് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കൽപ്പവൃക്ഷങ്ങളുണ്ട്. നമ്മുടെ എല്ലാ എന്താ പറയുക ഇച്ഛകളും നടത്തി തരുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട്. ഒരിക്കലും പാല് വറ്റാത്ത ഒരു സുരഭി പശുക്കളുണ്ട് അവിടെ. പിന്നെ അങ്ങനെ അതൊക്കെ മനസ്സിലാക്കി. പിന്നെ നമ്മൾ മനസ്സിലാക്കി ഗോപി ചന്ദനത്തിന്റെ മഹിമയെ കുറിച്ച് മനസ്സിലാക്കി. അത് എന്താ പറയാ ഭൂതപ്രേതങ്ങളിൽ നിന്ന് നമ്മളെ എന്താ പറയാ അകറ്റി നിർത്തും ഭൂതപ്രേതങ്ങളെ. പിന്നെ ഗംഗാനദിയിൽ കുളിക്കുന്ന ആ ഫലം ലഭിക്കുന്നു നമുക്ക്. പിന്നെ അടുത്തേക്ക് യമരാജൻ വരുന്നില്ല. പിന്നെ അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഭഗവത് പ്രാപ്തി, പരമപദപ്രാപ്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രാപ്തി, അതായത് ഭക്തിയോഗം. ഭക്തിയോഗത്തിലെ 3ാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് 3ാമത്തെ അധ്യായം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? രാജവിദ്യ രാജഗുഹ്യ യോഗം. അപ്പൊ രാജവിദ്യ എന്ന് പറഞ്ഞാൽ വിദ്യകളിൽ വെച്ച് രാജാവും. രാജഗുഹ്യം, ഗുഹ്യം എന്ന് പറഞ്ഞാൽ സീക്രട്ട് എന്ന് നമ്മൾ പറയും. അത് രഹസ്യം എന്ന് പറയും. അപ്പൊ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യം എന്താണ്? അതിപ്പോ പറഞ്ഞു തരും ഭഗവാൻ എന്താണെന്ന്. അപ്പൊ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യവും വിദ്യകളിൽ വെച്ച് രാജാവും അതാരാണ്? അതെന്താണത്? ഭക്തി യോഗമാണ്. അതായത് ഭഗവത് ഭക്തി, അതായത് ഭഗവാന്റെ ഭക്തിയുത സേവനമാണ് നമ്മൾ പറയുന്നത് ഈ രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം അതെന്താണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ ഉവാച. അത് എന്താ? ഭഗവാന്റെ ശ്ലോകമില്ല ഇവിടെ, ഞാൻ പറയാം, അത് വായിക്കാം.
ഇതം തേ തു ഗുഹ്യതമം പ്രവക്ഷ്യാമനുസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാൻ പറ്റും. അപ്പൊ ഭഗവാൻ അറിയാം അർജുനൻ എന്തുകൊണ്ട് ഭഗവാൻ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ, അർജുനൻ ആരാണ്? ഭഗവാന്റെ ഭക്തനും മിത്രനും ശിഷ്യനുമാണ്. എല്ലാത്തിലും ഉപരി അർജുനൻ എന്താണ്? ഭഗവാനിലെ അസൂയാലു അല്ല. അപ്പൊ ഭഗവാന്റെ ജ്ഞാനം നമുക്ക് കിട്ടണമെങ്കിൽ അത് നമ്മൾ എന്താണ്? അസൂയ പാടില്ല. അപ്പൊ കാരണം ഭഗവാൻ അത്രയും ഗ്രേറ്റ് ആണോ, അങ്ങനെയാണോ എന്നൊക്കെ ആ ഒരു സംശയ ദൃഷ്ടി പാടില്ല, നമുക്ക് അസൂയ പാടില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, നീ ഒരു അസൂയാലു അല്ലാത്തത് കൊണ്ട് ഈ അതീവ രഹസ്യമായ ഈ ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാണ്. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ ജ്ഞാന വിജ്ഞാനം എന്ന് പറഞ്ഞാൽ വളരെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതീന്ദ്രിയ ജ്ഞാനമാണ് ഭഗവാന്റെ, നമുക്കറിയാം. അപ്പൊ ആ ജ്ഞാനം ഒന്നും നമുക്ക് സാധാരണ മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ നമുക്കൊരു ക്വാളിഫിക്കേഷൻ വേണം, അതായത് യോഗ്യത വേണമെങ്കിൽ അതെന്താണ്? അസൂയാലു ആവാൻ പാടില്ല ഭഗവാനില്ലേ. അപ്പൊ എന്താണ്? ഈ ജ്ഞാനം നമുക്ക് ഗ്രഹിക്കാൻ പറ്റും, ശരിയായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ഭൗതിക ക്ലേശങ്ങൾ നമ്മൾ പറഞ്ഞു, 3 തരം ക്ലേശങ്ങൾ ഉണ്ടല്ലോ, ആ ക്ലേശങ്ങളിൽ നിന്ന് നമ്മളെ ഈ ജ്ഞാനം മോചിപ്പിക്കുകയാണ്. നമ്മളെ മോചിപ്പിച്ച് എവിടേക്കാണ് നമ്മളെ എത്തിക്കുക? ഭഗവാനിലേക്ക് നമ്മളെ എത്തിപ്പിക്കുകയാണ്. അപ്പൊ അത് അർജുനനെ അതുകൊണ്ടാണ് ഭഗവാൻ തെരഞ്ഞെടുക്കാൻ കാരണം. രാജവിദ്യ രാജഗുഹ്യം പവിത്രം ഇതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവും ആയതാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ 5 കാര്യങ്ങൾ ഭഗവാൻ പറയാണ്. എന്താണ് 5 കാര്യങ്ങൾ? ഈ രാജവിദ്യ രാജഗുഹ്യം എന്താണ് ഭഗവാൻ പറയണത്? അതായത് ഭക്തിയുത സേവനം. അപ്പൊ ഈ എന്താണ്? നമുക്ക് ഈ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തിയുത സേവനം ചെയ്യണം. അത് എന്തുകൊണ്ട് ചെയ്യണം? അത് ഭഗവാൻ പറഞ്ഞു തരണം. 5 കാര്യങ്ങൾ പറയുന്നു. ഈ ഭക്തിയുത സേവനം എന്താണ്? രാജവിദ്യയാണ്. ഭക്തിയുത സേവനം എന്താണ്? രാജവിദ്യയാണ്. അതായത് വിദ്യകളുടെ രാജാവാണ്. ഏതൊക്കെ വിദ്യ നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞാലും അതിന്റെയൊക്കെ രാജാവാണ് ഈ ഭക്തിയുത സേവനം. പിന്നെ ഇത് രാജഗുഹ്യമാണ്. അതായത് എന്താ പറയാ, സീക്രറ്റിൽ ഒരു വലിയ സീക്രട്ട് എന്ന് പറയില്ല, രഹസ്യങ്ങളിൽ വെച്ച് വലിയൊരു രഹസ്യമാണ് ഈ ഭക്തിയുത സേവനം. കാരണം എന്തുകൊണ്ടാണ് ഇതിന് രഹസ്യം എന്ന് പറയുന്നത് വെച്ചാൽ, ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല, ഇത് എല്ലാവർക്കും കിട്ടുകയില്ല. അത് അത്രയും സുഹൃതം നമ്മൾ ചെയ്തിരിക്കണം, എങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൂടി ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ഈ ഭക്തിയുത സേവനത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനും അത് പ്രായോഗികമാക്കാനും കഴിയുള്ളൂ. രാജവിദ്യയായി രാജഗുഹ്യമായി. ഇപ്പൊ വീണ്ടും പറയണ ഏറ്റവും പവിത്രമാണിത്. എന്താണിത്? ഏറ്റവും പവിത്രം. 3ാമത്തെ കാര്യം. 4ാമത്തെ ഭഗവാൻ പറയണേ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. കാരണം എന്താണ്? ഇത് നമുക്ക് നേരിട്ട് എന്താ പറയാ, ആത്മസാക്ഷാത്കാരം നൽകുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ചാല്, നമുക്കത് അനുഭവിച്ചറിയാം. നമ്മുടെ ആ മറ്റൊരാൾ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമുക്ക് വിശപ്പ് എങ്ങനെ നമുക്ക് മനസ്സിലാകും, അതുപോലെ തന്നെ ഇതും ആ ഭക്തിയുത സേവനം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ മറ്റൊരാൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത് നമുക്ക് സ്വയം അനുഭവിച്ചറിയാം. അതുകൊണ്ടാണ് പറയുന്നത് എന്താ പറയാ, ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ഇതെന്താണ്? ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. ഏത്? ഭക്തിയുത സേവനം ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. പിന്നെ അഞ്ചാമത് ഭാഗ്യം ഭഗവാൻ പറയുന്നു, ശാശ്വതമാണ്. ഇതിന് ഒരിക്കലും നാശമില്ല. നമ്മൾ ഭക്തിയുത സേവനം എന്ത് ചെയ്യോ അത് അടുത്ത ജന്മത്തിലേക്കും അത് ക്യാരി ഫോർവേഡ് ആവാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഈ ശരീരം നശിക്കും, പക്ഷെ ആത്മാവിന് നാശമില്ല. അതുകൊണ്ട് നമ്മൾ ആത്മാവിന്റെ തലത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. അതാ പറയുന്നത്, നമ്മള് ശരീരം മാത്രം നന്നാക്കിക്കൊണ്ട് കാര്യമില്ല, ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവിനെയും കൂടി നമ്മൾ പോഷിപ്പിക്കണം. അതെങ്ങനെയാ പോഷിപ്പിക്കുക? അതായത് ഭക്തിയുത സേവനത്തിലൂടെ മാത്രം. അതായത് ഹരിനാമം ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ എന്താണ്? ആത്മാവ് പോഷിക്കപ്പെടാണ്. അതാണ് നമ്മൾ പറഞ്ഞത് സനാതന ധർമ്മ സ്വധർമ്മ എന്ന് പറഞ്ഞു. സ്വധർമ്മം എന്താണ്? നമ്മുടെ നിയത കർമ്മങ്ങൾ, ധാർമ്മിക ബാധ്യതകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അതേപോലെ തന്നെ സനാതന കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അപ്പോൾ മാത്രമാണ് അത് എന്താ പറയുക, പരിപൂർണതയിലേക്ക് എത്തുക. അതുകൊണ്ടാണ് ധർമ്മത്തിന്റെ പരിപൂർണതയാണ് ഏത്? ഭക്തിയുത സേവനം. കാരണം അത് ആത്മാവിന്റെ സാക്ഷാത്കാരത്തിന് അത് നമുക്ക് സഹായിക്കും. പിന്നെ എന്താണ്? ഇത് ശാശ്വതമാണ്. കാരണം അടുത്ത ജന്മത്തിലേക്ക് ഇത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ചെയ്ത ആ ഭക്തിയുത സേവനം നമുക്ക് എവിടുന്ന് നിർത്തിയോ അവിടുന്ന് നമുക്ക് തുടങ്ങാൻ പറ്റും. അതാണ് നമുക്ക് ഇന്ന് ചെറിയ ചെറിയ കുട്ടികളെ നമുക്ക് കാണാം, എന്ത് നന്നായിട്ട് അവർ ശ്ലോകങ്ങൾ പറയും, എന്ത് നല്ല അവർക്ക് ഭഗവാന്റെ കാര്യങ്ങളിൽ അറിവുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? അവരെവിടെയോ ഏതോ ജന്മത്തിൽ പകുതിയിട്ട കാര്യങ്ങളാണ് അത് ഈ ജന്മത്തിൽ അവർക്ക് കിട്ടുന്നത്. അത് പറഞ്ഞില്ലേ നമ്മൾ, അത് കണ്ടിന്യൂ ആണ്. അതൊരിക്കലും തടസ്സപ്പെടുന്നില്ല ഭക്തിയുത സേവനം. പിന്നെ ശാശ്വതമാണ്, സന്തോഷത്തോടെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ അത് മനസ്സിലാക്കുള്ളൂ. മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം ലഭിക്കില്ല. പക്ഷെ എപ്പോൾ നമ്മൾ പ്രായോഗികമായിട്ട് നമ്മളത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നു,
ആ സമയത്ത് നമുക്ക് ഇതിന്റെ സന്തോഷം അനുഭവിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് ശാശ്വതവും സന്തോഷമാണ്. എന്താണ് ഇപ്പൊ 5 കാര്യങ്ങൾ പറഞ്ഞത് ഭഗവാൻ? രാജവിദ്യയാണ്, രാജഗുഹ്യമാണ്. അതായത് രാജവിദ്യ, എന്താ പറയാ, വിദ്യകളിൽ വെച്ച് രാജാവും, പിന്നെ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യമാണ് ഇത്. പിന്നെ എന്താണ്? പവിത്രമാണ് ഇത്, മൂന്നാമത്തേത്. നാലാമത്തെ പറഞ്ഞു ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമാണിത്, സന്തോഷത്തോടെ ചെയ്യാവുന്നതും ആണ്. ഇതാണ് പറയുന്നത്. മൂന്നാമത്തെ, അശ്രദ്ധദാന പുരുഷ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യു സംസാര വർത്തമനി. ഈ എന്താ പറയാ, ഭൗതികതയുടെ ഈ ഭൗതിക ഭക്തിയുടെ സേവനത്തിൽ നമുക്ക് വിശ്വാസമില്ലാത്തവർക്ക് എന്താണ് എന്നെ പ്രാപിക്കാൻ കഴിയില്ല. ഭഗവാൻ പറയാണ്, ആർക്കാണോ ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തത്, നമ്മൾ എപ്പോഴും ഓരോ ക്ലാസ്സിൽ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം എന്താണ്? വിശ്വാസം. ആ വിശ്വാസം ഇല്ലെങ്കിൽ ബാക്കി നമ്മൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവും ഇല്ല. അതാണ് ഏറ്റവും എന്താ പറയാ, ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനത്തിലെ വിശ്വാസമാണ്. അപ്പൊ ഹേ ശത്രുഘ്ന, ശത്രുഞ്ജയ എന്ന് പറഞ്ഞാൽ ശത്രുവിനെ ജയിച്ചവനെ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ആരാണ് എത്തുന്നത്? ഭഗവാനിലെ വിശ്വാസം ഇല്ലാത്തവർ. ആർക്കാണോ ഭഗവാനിലെ വിശ്വാസമില്ല അവർക്ക് ഒരിക്കലും ഈ ജനന മരണങ്ങളുടെ ചക്രത്തിൽ നിന്ന് മോചനം കിട്ടുകയില്ല. അവര് വീണ്ടും ജനിക്കും, വീണ്ടും മരിക്കും, വീണ്ടും ജനിക്കും. ഇത് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ആ വിശ്വാസത്തോടെ ആരാണോ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത് അവർക്ക് ജനമരണത്തിന്റെ ചക്രത്തിൽ നിന്ന് മോചനം ലഭിക്കും. മയാ തതമിദം സർവം ജഗത് അവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി നചാഹം തേഷു അവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ് എന്താണ് അവ്യക്തമായി. ഭഗവാൻ നമുക്കറിയാം ഈ സൃഷ്ടി, ഈ കാണുന്ന പ്രത്യക്ഷ പ്രപഞ്ചം അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തെ ആരാണ് സൃഷ്ടിച്ചിട്ടുള്ളത്? അത് ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഭഗവാൻ പറയുന്നു, ഞാൻ എന്താ പറയാ, എല്ലാതും എന്നിൽ ഉൾക്കൊള്ളുന്നു, പക്ഷെ ഇതിലെല്ലാം ഞാൻ കാണുന്നില്ല. അതെങ്ങനെ ഇപ്പൊ നമുക്കൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. അതായത് രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലൈവനാണ്. നമുക്കറിയാം രാജാവ് തലൈവനായിരിക്കും. പക്ഷെ എന്നും പറഞ്ഞിപ്പോ രാജാവ് എല്ലായിടത്തും ഉണ്ടായിരിക്കണം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാം രാജാവിന്റെ അധീനതയിലായിരിക്കും. രാജാവാണ് അതിൽ അധികാരത്തിൽ നിലകൊള്ളുന്നത്, അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ എല്ലാം രാജാവിന്റെ നിയന്ത്രണത്തിലായിരിക്കും. അതുപോലെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, പ്രൈം മിനിസ്റ്റർ ഉണ്ടാവും, പിന്നെ ഓരോ സ്റ്റേറ്റുകളുണ്ട്. പക്ഷെ പ്രൈം മിനിസ്റ്റർ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്? ഓരോ സ്റ്റേറ്റിലും പ്രൈം മിനിസ്റ്റർ എത്തുന്നില്ല. പ്രൈം മിനിസ്റ്റർ എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് എല്ലാം കൺട്രോൾ ചെയ്യുന്നു. അതുപോലെയാണ്. പക്ഷെ അതേപോലെ ഭഗവാൻ ഇപ്പൊ ഭഗവാൻ പറയണ ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചം എല്ലാം എന്നിലുണ്ട്, പക്ഷെ അവയിൽ ഞാനില്ല. ഭഗവാൻ പറയുന്നത് ഞാൻ അവയിൽ സ്ഥിതി ചെയ്യുന്നില്ല, ഭഗവാൻ അവയിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്ന് ഭഗവാൻ പറയും. എങ്ങനെയാണ് നമുക്ക് ഇത് മനസ്സിലാക്കാന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു മൺകലം എടുക്കുമ്പോൾ മൺകലത്തിൽ എന്താണുള്ളത് നമുക്കറിയാം. മൺകലം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? അത് മണ്ണിൽ നിന്നാണ്. അപ്പൊ ആ മൺകലത്തിൽ നമ്മൾ എന്തുണ്ടെന്ന് ചോദിച്ചാൽ മണ്ണുണ്ട്. പക്ഷെ അതേപോലെ മണ്ണിൽ മൺകലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. മണ്ണിൽ നമുക്ക് മൺകലം കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതേപോലെയാണ് ഭഗവാനെ നമുക്ക് എന്താ പറയാ, ഈ ഭൗതിക ഇതിൽ കാണാൻ പറ്റുന്നില്ല, ഭഗവാനെ കാണാൻ കഴിയില്ല. പക്ഷെ എന്നാൽ ഭഗവാനിലെല്ലാം സ്ഥിതി ചെയ്യുന്നു. അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. എല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു, പക്ഷെ നമുക്ക് ഈ ഭൗതിക സൃഷ്ടിയിൽ നമുക്ക് കാണുമ്പോൾ ഭഗവാനെ നമുക്ക് കാണാൻ കഴിയില്ല. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നച്ച മത്സ്ഥാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃന്ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവ സ്ഥാനം. അപ്പൊ നമുക്ക് അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഭഗവാൻ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തു, അതായത് സൃഷ്ടിച്ചു എന്നും പറഞ്ഞ് നമുക്ക് ഈ കാണുന്ന പ്രപഞ്ചത്തിൽ ഇപ്പൊ ഇതൊക്കെ ഇതെന്താ പറയാ, ഭഗവാൻ ഇതിന്റെയൊക്കെ ഒരു അംശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ വന്നത് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന്. അപ്പൊ ഉറവിടം ആരാണ്? ഭഗവാനാണ്. അപ്പൊ ആ ഉറവിടവും ഉത്ഭവ സ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് എല്ലാം വന്നു, പക്ഷെ എന്നും പറഞ്ഞ് ഭഗവാൻ അതിന്റെ ഒരു അംശമാകുന്നില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞു നേരത്തെ തന്നെ, ഭഗവാൻ 3 ഗുണങ്ങളെ സൃഷ്ടിച്ചു എന്നും പറഞ്ഞു ഭഗവാൻ ആ ഗുണങ്ങളുടെ അധീനനല്ല, ഗുണങ്ങളുടെ അധിപനാണ്. അപ്പൊ ഭഗവാൻ എല്ലാം അധിപനാണ്. എല്ലാം സൃഷ്ടിച്ചു എന്ന് വെച്ച് ഭഗവാൻ അതിലൊന്നും പെടുന്നില്ല. അതാണ് ഇത് പറയുന്നത്. ഭഗവാൻ എല്ലാത്തിന്റെയും ഉത്ഭവ സ്ഥാനമാണ് ഭഗവാന്. ഭഗവാൻ ഈ കാണുന്ന പ്രപഞ്ചത്തിൽ നമ്മൾ തെറ്റിദ്ധരിക്കരുത്, ഭഗവാൻ ഇതിന്റെയൊക്കെ ഒരു അംശമാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം നമ്മൾ ഭഗവാന്റെ ഒരു അംശമാണ്. പക്ഷെ നമ്മൾ ഈ ഭൂലോകത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ വന്നു കഴിഞ്ഞ് നമ്മൾ ഈ ഗുണങ്ങളാൽ, ആ ഗുണത്തിന്റെ സമ്പർക്കത്താൽ നമ്മൾ മലിനീകരിക്കപ്പെടാണ്. അതാണ്, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. ഭഗവത്ഗീത എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇവിടുന്നൊക്കെ എങ്ങനെ പറയാ, ഈ മലിനീകരിച്ച നമ്മൾ എങ്ങനെയാണ് പരിശുദ്ധ ഭക്തന്മാരായിട്ട്, മഹാത്മാക്കളായിട്ട് ഇവിടുന്ന് നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് എങ്ങനെ
പോകണം, എങ്ങനെ നമുക്ക് അവിടെ തിരിച്ചെത്തണം ആ ധാമത്തിലേക്ക് എന്ന് ഭഗവാൻ ഓരോ വഴികൾ പറഞ്ഞു തരാണ്. അതാണ് ആ ജ്ഞാനം നൽകണം നമുക്ക്. അല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. നമ്മൾ ഇങ്ങനെ ജീവിക്കും, അത്രേ നമുക്ക് മനസ്സിലുള്ളൂ. പക്ഷെ എന്താണ് ഗുണങ്ങൾ, എന്താണ് ആധ്യാത്മിക ക്ലേശങ്ങൾ, എന്താ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ സ്ലോലി, മെല്ലെ, ക്രമേണ ക്രമേണ നമുക്ക് അതിൽ നിന്നും പുറത്തു വരാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഉത്ഭവസ്ഥാനം എല്ലാം ഭഗവാനിൽ നിന്നാണ്. എല്ലാത്തിനും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഈ കാണുന്നതിന്റെ ഒന്നും അംശമല്ല. നമ്മളത് തെറ്റ് വിചാരിക്കാൻ പാടില്ല. ഇപ്പൊ നമുക്ക് ഗ്രഹവ്യൂഹങ്ങളെ കാണാം, അതൊക്കെ ആകാശത്ത് എങ്ങനെയാണ്, അതിങ്ങനെ ഒഴുകി നടക്കുകയാണ്. പക്ഷെ എന്നും പറഞ്ഞ് നമുക്ക് എന്താ പറയാ, ആ അന്തരീക്ഷം തന്നെ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്, ആ ഭഗവാനിലൂടെയാണ് അന്തരീക്ഷത്തിലെ ആ ഗ്രഹങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. പക്ഷെ എന്താ പറയാ, എല്ലാം പ്രവർത്തിക്കുന്നതും ഭഗവാനിൽ നിന്നാണ്. പക്ഷെ എന്നും പറഞ്ഞ ഭഗവാനൊക്കെ അതിന്റെ ഒരു അംശം എന്ന് നമുക്ക് തെറ്റിദ്ധരിക്കാൻ പാടില്ല. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മത്സ്ഥാനി തു പ്രധാരയ. സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നമുക്കറിയാം കാറ്റ് അതെവിടെയാണ്, അത് മഹത്തായ ഒരു ആവിർഭാവമാണ്. അതായത് കാറ്റ് മനോഹരമാണ് കാറ്റ്. അപ്പൊ അത് ഭഗവാന്റെ ഒരു ആവിർഭാവമാണ്. അത് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്, കാറ്റ് ആകാശത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്നിട്ടും ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് എന്താ ചെയ്യുന്നത്, സർവ്വതിനെയും ചലിപ്പിക്കുകയാണ്. അതിന്റെ ചലനത്തിലൂടെ സർവ്വതിനെ അത് കാറ്റ് ചലിപ്പിക്കുകയാണ്. അപ്പൊ അതേപോലെയാണ് ഭഗവാനും. ഭഗവാൻ എവിടെയായിരിക്കുന്നത്, നമുക്കറിയാം, ഗോലോക വൃന്ദാവന ധാമം. ആ ചിന്താമണി ധാമത്തിൽ ഭഗവാൻ ഇരുന്നു കൊണ്ട്, അവിടെ തന്നെ സ്ഥിതി ചെയ്തുകൊണ്ട് ഭഗവാനെ ഈ കാണുന്ന നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിനെ, നമ്മുടെ ഈ ജീവാത്മാക്കളെ, നമ്മളായ ഈ ജീവാത്മാക്കളെ എല്ലാത്തിനും ചലിപ്പിക്കുന്നത് ആരാണ്, ഭഗവാനാണ്. അപ്പൊ കാറ്റിന്റെ ഉപമ ഇവിടെ തന്നിരിക്കുകയാണ്. പക്ഷെ നമുക്ക് എന്താ പറയാ, നമ്മൾ ഭഗവാന്റെ ആ ഒരു ഇച്ഛ അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു പ്രേരണ ഇല്ലാതെ ഇവിടെ ഒന്നും തന്നെ ചലിക്കുകയില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആകാശത്തിലുള്ള കാറ്റ് എങ്ങനെ അവിടെ നിന്നുകൊണ്ട് എല്ലാത്തിനെയും ചലിപ്പിക്കാനുള്ള ഒരു കഴിവ് ആ കാറ്റിനുണ്ടാവോ, അതേപോലെ തന്നെ ഭഗവാൻ ഗോലോക വൃന്ദാവന ധാമത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ എല്ലാം ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ നമ്മൾ ഈ കാണുന്ന വിസ്മയാവഹമായ ഈ പ്രപഞ്ചം, ഭൗതിക പ്രപഞ്ചം, അതിന് തനിയെ നിലനിൽപ്പില്ല എന്ന് നമുക്ക് മനസ്സിലായി. അത് ഭഗവാന്റെ ഇച്ഛ അനുസാരം, അത് ഭഗവാൻ എങ്ങനെയാണോ ഇച്ഛിക്കുന്നത്, ഭഗവാന്റെ ആജ്ഞ അനുസാരം അത് പ്രവർത്തിക്കുകയാണ്. ഏത്, ഈ ഭൗതിക പ്രപഞ്ചം. അത് ആരെയാണ് ആശ്രയിച്ചിരിക്കുന്നത്, അതും നമുക്കറിയാം, ശക്തിയാണ് അല്ലെ. നമ്മൾ പറഞ്ഞു, നമ്മൾ ഉത്കൃഷ്ട ശക്തിയാണെങ്കിൽ അത് അധമ ശക്തിയാണ്. ഏത്, ഭൗതിക പ്രപഞ്ചം അധമ ശക്തിയാണ്. പക്ഷെ അതും ആരെയാ ആശ്രയിച്ചിട്ടുള്ളത്, ഭഗവാനെ തന്നെയാണ് ആശ്രയിച്ചിരിക്കുന്നത്, ഈ കാണുന്ന നമ്മുടെ ഭൗതിക പ്രപഞ്ചം. അപ്പൊ ഭഗവാന്റെ ഇച്ഛയല്ലാതെ, ഭഗവാന്റെ ഹിതമല്ലാതെ ഭൗതിക പ്രപഞ്ചം അനങ്ങില്ല. അത് ഒരു തരത്തിലും ചലിക്കുകയില്ല. നമ്മൾ പറയില്ലേ, എന്താ പറയുക, ഒരു പുൽക്കൊടി പോലും അനങ്ങാൻ സാധിക്കില്ല, നമ്മളെ കൊണ്ട് അനക്കാൻ സാധിക്കില്ല. കാരണം തേന ഇച്ഛ വിന തൃണമപി ന ചലതി എന്ന് പറയും. അതായത് ഭഗവാന്റെ ഇച്ഛയില്ലെങ്കിൽ ഒരു പുൽക്കൊടിയോ പോലും നമുക്ക് അനക്കാൻ സാധിക്കുകയില്ല എന്നാണ് നമ്മൾ പറയുന്നത്. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമം ഇമം കൃത്സ്നം അവശം പ്രകൃതേ വശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, പ്രപഞ്ചം, ഈ സൃഷ്ടിച്ച ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ ഇച്ഛ അനുസാരം, ഭഗവാനാണല്ലോ സൃഷ്ടിച്ചത്, അപ്പൊ ഭഗവാനാണ് അധിപൻ അതിന്റെ. അപ്പൊ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് അത് വീണ്ടും വീണ്ടും, ഭഗവാൻ എപ്പോഴാഗ്രഹിക്കുന്നു, ഭഗവാന്റെ എപ്പോഴാണോ ഭഗവാന്റെ മനസ്സ് തോന്നുന്നത് എന്താ സൃഷ്ടിക്കണം എന്ന്, അപ്പൊ അത് സൃഷ്ടിക്കപ്പെടുന്നു. അതേപോലെ ഭഗവാൻ തോന്നണം ആവിർഭവിക്കുകയും അതേപോലെ തിരോഭവിക്കുകയും, അത് പ്രളയത്തിലൂടെ അത് ഇല്ലാതാകുന്നു. അതായത് ഭൗതിക പ്രപഞ്ചം, അതിനൊക്കെ കാരണം ആരാണ്, അതൊക്കെ ഉത്ഭവസ്ഥാനം ആരാണ്, ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് ഈ ഭൗതിക പ്രപഞ്ചം ആവിർഭവിക്കുകയും അത് എന്താ പറയുക തിരോഭവിക്കുകയും ചെയ്യുന്നത് എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ നമുക്ക് ഇത് ഈ ചിത്രത്തിൽ ആരാ കാണുന്നത്, കാർണോദക സായി വിഷ്ണു. അതാരാണത്, നമ്മൾ 3 വിഷ്ണു രൂപങ്ങൾ പറഞ്ഞു. ഭഗവാന്റെ വിഷ്ണു രൂപങ്ങളിൽ ഒരാളാണ് അത്, മഹാവിഷ്ണു എന്ന് പറയും. അത് ഈ മഹാവിഷ്ണു ആണ് ഭഗവാന്റെ ആ എന്താ പറയാ ആജ്ഞ അനുസാരം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആജ്ഞ അനുസാരം ഓരോ ശ്വാസത്തിലും ഒരുപാട് അനേകായിരങ്ങള് നമ്മൾ പറഞ്ഞു ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുന്നു. എന്നിട്ട് രണ്ടാമത്തെ വിഷ്ണു ആരാണ്, ഗർഭോദക സായി വിഷ്ണു. ആ വിഷ്ണു എന്താ ചെയ്യുന്നത്, ഈ ഭഗവാൻ ഈ വിഷ്ണു സൃഷ്ടിച്ച ഓരോ ആ ബ്രഹ്മാണ്ടത്തിന്റെ ഉൾപോകുന്നു, ഉള്ളിലേക്ക് പോയി വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുന്നു, അതായത് ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നു. എന്നിട്ട് എന്താ ചെയ്യുന്നത്, എല്ലാം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വിഷ്ണു ആരാണ്, ക്ഷീരോദക സായി വിഷ്ണു. ആ വിഷ്ണു എന്താ ചെയ്യുന്നത്, എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ അണുവിന്റെയും ഉള്ളിലേക്ക് ചെന്ന് ഭഗവാൻ, അതായത് പരമാത്മാ രൂപത്തിൽ ചെന്നിരിക്കുകയാണ്. എല്ലാവരുടെ ഉള്ളിലും ചതുർഭുജാധാരിയായിട്ട് എല്ലാ ജീവജാലങ്ങളിലും ചെന്നിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഈ 3 വിഷ്ണുവിന്റെ ജോലിയെ കുറിച്ച് പറയുന്നത്. നചമാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു
ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളുടെയും ബന്ധപ്പെടാതെ ഉദാസീനൻ എന്ന പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഭഗവാൻ പറയണേ, ഇതൊക്കെ ഭഗവാൻ ചെയ്യുന്നു. പക്ഷെ നമ്മളൊക്കെ എങ്ങനെയാണ്? നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ആ കർമ്മത്തിൽ ആസക്തി ഉണ്ടായിരിക്കും. നമുക്ക് ആ കർമ്മത്തിലും കർമ്മഫലത്തിലും ആസക്തി ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലും ആസക്തി ഉണ്ടാവും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എല്ലാം നമുക്ക് വേണ്ടി സൃഷ്ടിക്കുകയാണ്. കാരണം നമ്മൾ ഭൗതികതയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. കർമ്മഭൂമിയാണിത്. അപ്പൊ ആ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ ജഡവസ്തുക്കൾ വേണം, അതിന് അതിൻ്റെതായ നിലനിൽപ്പില്ല, അതിന് യാതൊരു വാല്യൂ ഇല്ല. പക്ഷേ എന്നുവരെ ജീവാത്മാക്കൾ വേണം, അതിന് പ്രവർത്തിക്കണമെങ്കിൽ ജീവാത്മാക്കൾ വേണം. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഭഗവാൻ ഇതൊക്കെ സൃഷ്ടിച്ചെങ്കിലും പക്ഷെ ഈ കാണുന്ന എന്താ പറയാ ഗുണങ്ങൾക്കോ ഒന്നിനും തന്നെ ഭഗവാനെ ബന്ധിക്കാൻ കഴിയില്ല. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, നമ്മളെല്ലാം ബന്ധിക്കപ്പെട്ടിട്ടില്ല. ഒന്നില്ലെങ്കിൽ സത്വ ഗുണത്തിൽ, രജോ ഗുണത്തിൽ, തമോ ഗുണം. പക്ഷെ ഭഗവാൻ ഗുണാതീതനാണ്. ഭഗവാന് എന്താ പറയാ ഗുണം എന്താ പറയുക അതീന്ദ്രിയനാണ്. ഭഗവാൻ എല്ലാ ഗുണങ്ങൾക്കും അതീതനാണ്, അതീന്ദ്രിയനാണ് ഭഗവാൻ. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. അപ്പൊ ഭഗവാൻ പറയുന്നു, ഒരു ഭൗതിക എന്താ പറയാ പ്രവർത്തനങ്ങളോടും ഭഗവാൻ ബന്ധപ്പെടാതെ ഈ എല്ലാം സൃഷ്ടിച്ചുവെങ്കിലും ഈ ഭൗതിക പ്രവർത്തനങ്ങൾ പലതും നടക്കും. പക്ഷെ ഭഗവാൻ യാതൊന്നിലും ബന്ധപ്പെടാതെ ഭഗവാൻ എങ്ങനെയിരിക്കും? ഉദാസീനൻ എന്ന പോലെ. ഇതിനോട് യാതൊരു എന്താ പറയാ ആസക്തിയും കൂടാതെ, അതിന്റെ യാതൊരു ഇച്ഛയും ഇല്ലാതെ ഭഗവാൻ ഉദാസീനനായിട്ടിരിക്കും. ഇപ്പൊ നമുക്കൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ, ഒരു ഹൈക്കോടതി ന്യായസ്ഥനായ ഒരു ഹൈക്കോടതി ജഡ്ജി എന്താ ചെയ്യുന്നത്? ആ ജഡ്ജി കോടതിയിലെ തന്റെ കൽപ്പന പ്രകാരം ഒരാളെ തൂക്കിക്കൊല്ലാം, ഒരാളെ എന്താ പറയാ തടവിലാക്കാം, ഒരാളെ ജീവപര്യന്തം കൊടുക്കുക, അങ്ങനെ പലതും അദ്ദേഹത്തിന് കൽപ്പിക്കാൻ പറ്റും അല്ലെ. പക്ഷെ എന്നും പറഞ്ഞു ആ ജഡ്ജി ഇതിനൊക്കെ എന്താ പറയാ ആ ജഡ്ജിക്ക് യാതൊന്നും ബാധിക്കുന്നില്ല. കാരണം ഇതിന്റെ ലാഭമോ നഷ്ടമോ ഒന്നും തന്നെ ആ ജഡ്ജിയെ ബാധിക്കില്ല. ആ ജഡ്ജി ഇങ്ങനെ എന്താ പറയാ കോടതിയിൽ ഇരുന്നിട്ട് കൽപ്പനകൾ ഇങ്ങനെ കൊടുക്കും. പക്ഷെ എന്നും പറഞ്ഞ് ആ ജഡ്ജിയെ ഒന്നും ബാധിക്കില്ല. അതേപോലെ തന്നെ ഭഗവാൻ അവിടെ ഇരുന്നു കൊണ്ട് ഓർഡർ കൊടുക്കുന്നു. ഓർഡർ കൊടുത്ത് ഭൗതിക പ്രപഞ്ചം അത് പ്രവർത്തനാശീലമാകുന്നു എന്നും പറഞ്ഞു ഭഗവാൻ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. ഭഗവാൻ ഉദാസീനനായിട്ട് അവിടെ ഇരിക്കുകയാണ്. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരഃ ഹേതുനാനേന കൗന്തേയ ജഗത് വിപരിവർത്തത്തെ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ എന്താ പറയാ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ നിർദ്ദേശം, മയാധ്യക്ഷേണ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച്. അപ്പൊ മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചര, അതായത് എന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ ഭൗതിക പ്രകൃതി, കാരണം എന്താണ്? ഭഗവാൻ മാസ്റ്ററാണ്, ഭഗവാനാണ് സൃഷ്ടിച്ചത് ഭൗതിക പ്രകൃതി. അപ്പൊ ഭഗവാന്റെ അനുസാരമല്ലേ അത് പ്രവർത്തിക്കുക. അപ്പൊ ഭഗവാൻ പറയുന്നു, എന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ സർവചരാചരങ്ങളെയെല്ലാം ഇത് സൃഷ്ടിക്കുന്നു. ഏത്? ഭൗതിക പ്രകൃതി. അതേപോലെ ഈ നിയമങ്ങൾ അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഭൗതിക പ്രകൃതി എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നു. അതേപോലെ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് എല്ലാത്തിനെയും നശിപ്പിക്കുകയും ചെയ്യുന്നു, സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം, ഒരു സൃഷ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രളയം കൂടി ഉണ്ടാവും. അപ്പൊ നമുക്ക് അങ്ങനെയാണല്ലോ ഓരോ യുഗങ്ങളും സംഭവിക്കുന്നത്. എന്താ പറയാ ത്രേതായുഗം ആവട്ടെ, സത്യുഗം ആവട്ടെ, ദ്വാപരയുഗം, എല്ലാ യുഗങ്ങൾക്കും ഓരോ അവസാനം. അതേപോലെ കലിയുഗത്തിന് ഒരു അവസാനമുണ്ട്. 4,32,000 വർഷങ്ങളാണ് കലിയുഗത്തിന്റെ അവധി. ഇപ്പൊ നമുക്ക് ഏതാണ്ട് 5000 വർഷങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് വർഷങ്ങൾ കിടക്കാണ്. 4,27,000 വർഷങ്ങൾ ഇനിയും കിടക്കുകയാണ്. അപ്പൊ അവസാനം അതിനൊരു പ്രളയം സംഭവിക്കും. അതാണ് പറയുന്നത്, എന്റെ ആജ്ഞ അനുസാരം എന്താണ് ഭൗതിക പ്രകൃതി എന്താണ് സൃഷ്ടിക്കുകയും ചെയ്യുന്നു, അതേപോലെ സംഹരിക്കുകയും ചെയ്യുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അവജാനന്തി മാം മൂഢാ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമ ഭൂതാമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇവിടെ നമ്മൾ ഇന്നലെ പഠിച്ചു എന്താണ് അവജാനന്തി മാം മൂഢ. അതായത് മൂഢന്മാർ ആരൊക്കെയാണ് നമുക്കറിയാം അല്ലെ. അവർക്ക് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ അവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അവർ വിചാരിക്കും ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനാണ്. കാരണം മനുഷ്യരൂപത്തിലാണല്ലോ ഭഗവാൻ അവതരിക്കുക. പക്ഷെ അവർ ചിന്തിക്കുന്നത് എന്താണ്? ഇത് സാധാരണ രൂപത്തെ പോലെ എന്ന് അവർ വിചാരിക്കുകയാണ്. അവർ സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് ഭഗവാനെ കാണുക. അവരാരാണ്? അവർ വിഡ്ഢികളാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു 4 ദുഷ്കൃതികൾ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു. 4 തരം ദുഷ്കൃതികളുണ്ട്. അതായത് ഭഗവാന്റെ അടുത്തേക്ക് വരാത്ത ആൾക്കാർ, ഭഗവാനെ വിശ്വസിക്കാത്ത ആൾക്കാർ, മൂഢന്മാരുണ്ട്, നരാധമന്മാരുണ്ട്, എന്താ പറയാ മായ കൊണ്ട് എന്താ പറയാ ജ്ഞാനം അപഹരിക്കപ്പെട്ടവരുണ്ട്, പിന്നെ ആസുരീഭാവം അതായത് നിരീശ്വരവാദികളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ
ആൾക്കാരൊക്കെ എന്താണ്, ഭഗവാൻ അവതരിക്കുമ്പോൾ, മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ അവർ ഒരിക്കലും ഭഗവാനെ അംഗീകരിക്കുകയില്ല. ഒരിക്കലും അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ അവർക്ക് മനസ്സിലാക്കാനും കഴിയില്ല. അവർക്ക് അറിഞ്ഞുകൂടാ. കാരണം അവർ വിഡ്ഢികളാണ്. അവർ ഇതിലൊന്നും വിശ്വസിക്കുന്നുമില്ല. അവര് ചിന്തിക്കുക എന്താണ്, ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് അവര് കണക്കാക്കുക. അതുകൊണ്ട് ഭഗവാൻ പറയുന്നില്ലേ, മൂഢോയം അഭി നാ ജാനാതി, അതായത് മൂഢന്മാർക്ക്, വിഡ്ഢികൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം എന്താ പറയാ, യോഗമായ സമാവൃത, അതായത് യോഗമായ ഭഗവാന്റെ ശക്തി. നമ്മൾ പറഞ്ഞു ഭഗവാൻ അന്തരംഗ ശക്തിയുണ്ട്, ബഹിരംഗ ശക്തിയുണ്ട്. ബഹിരംഗ ശക്തി ആരാണ്? മായാദേവി. അന്തരംഗ ശക്തി ആരാണ്? രാധാറാണി. അപ്പൊ അത് ഇന്റർണൽ പൊട്ടൻസി എന്ന് പറയും. അപ്പൊ ദൈവിക ശക്തിയാണ് ഭഗവാന്റെ. ആ മായ എന്താ പറയുക, യോഗമായ ഈ വിഡ്ഢികളെ കവർ ചെയ്യാണ്, വിഡ്ഢികളുടെ ജ്ഞാനത്തെ ആവരിക്കുകയാണ്. അതുകൊണ്ട് ആവരണം ചെയ്യുകയാണ്. അതുകൊണ്ട് അവർക്ക് ഭഗവാനെ തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാൻ അവതരിക്കുമ്പോൾ, ഭഗവാൻ അതീന്ദ്രിയനാണ്, ഭഗവാന്റെ ഗുണങ്ങളെല്ലാം അതീന്ദ്രിയ ഗുണങ്ങളാണ്, ഗുണങ്ങൾക്ക് പെട്ടതല്ല എന്നുള്ളതൊന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളൊക്കെ എങ്ങനെയാണ്? നമ്മളും അതേപോലെയാണ്. നമ്മളിപ്പോ ഭഗവാനെ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ ആരുടെ കൺട്രോളിലായിരിക്കും? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചം ആരുടെ നിരീക്ഷണത്തിലാണ്? മായാദേവിയുടെ. അപ്പൊ മായാദേവിയുടെ പിടിയിൽ അകപ്പെടും നമ്മളും. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഭഗവാന്റെ ആ ഗുണ, നാമ, രൂപ, ഗുണ, ലീല, അവന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. എന്താണ്? ജ്ഞാനത്തെ ആവരണം ചെയ്യാണ്, നമ്മുടെ ജ്ഞാനത്തെ. അപ്പൊ നമുക്ക് തന്നെ ഭഗവത്ഗീത പഠിക്കുന്നതിന് മുന്നേ നമുക്ക് മനസ്സിലായിരുന്നു ഭഗവാൻ ഇങ്ങനെയൊക്കെയാണെന്ന്. അറിയില്ല. ഭാഗവതം, ഭഗവത്ഗീത ഒക്കെ പഠിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമുക്ക് കിട്ടണമെങ്കിലും അത് നമുക്ക് സ്വയം പഠിച്ചാലൊന്നും നമുക്ക് മനസ്സിലാവില്ല. നമുക്ക് എന്താണ്, നമുക്കൊരു ആധ്യാത്മിക ഗുരു വേണം. ആ ഗുരുവിലൂടെ നമുക്ക് മനസ്സിലാക്കി എടുക്കണം. നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു ഗുരുവിന്റെ ആ ഒരു പ്രാധാന്യം എന്താണെന്ന്. അപ്പൊ അങ്ങനെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവരൊക്കെ വിചാരിക്കും സാധാരണ മനുഷ്യർ, ആരും വിഡ്ഢികൾ വിചാരിക്കും ഭഗവാൻ സാധാരണ ആണ്. പക്ഷെ ബ്രഹ്മാവ് പോലും സ്വയം എന്താ പറയാ, ഭഗവാൻ ദർശനം കൊടുക്കുകയാണ് ബ്രഹ്മാവിന്. എന്നിട്ട് ബ്രഹ്മാവ് രചിച്ച ഒരു ഇതാണ് എന്താ പറയാ, ബ്രഹ്മസംഹിത. അതിൽ ബ്രഹ്മാവ് പറയുന്നു, ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് സ്വയം ബ്രഹ്മാവ് പറയുന്നു. ഭഗവാൻ എല്ലാത്തിന്റെയും കാരണനാണ്, ഭഗവാൻ പരമപുരുഷനാണെന്ന് ഭഗവാൻ ആരാ പറയുന്നതൊക്കെ? സ്വയം ബ്രഹ്മാവാണ് പറയുന്നത്. പക്ഷെ വിഡ്ഢികൾക്ക് മാത്രം ഇത് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന്. അത്രയേ ഉള്ളൂ. മോഘ കർമാണോ മോഹജ്ഞാന വിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിതാഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ അവർക്ക് മുക്തിക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്നു. ഇപ്പൊ ഈ വിഡ്ഢികളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു, അവർക്ക് എന്നെ മനസ്സിലാക്കില്ല, കാരണം മനസ്സിലാക്കാൻ കഴിയില്ല. അത് എന്റെ യോഗമായ കവർ ചെയ്തിരിക്കുകയാണ് അവരെ. പക്ഷെ ഭഗവാൻ പറയാണ്, അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താണ് ഇഷ്ടപ്പെടുക? ഈ വിഡ്ഢികൾക്ക് എന്താണ് ഇഷ്ടപ്പെടുക? അവർക്ക് എന്താണ്? ഇങ്ങനെ മോഹിതരായ ആൾക്കാർക്ക് ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളിൽ അവർ ആകൃഷ്ടരാകുന്നു. അവരെ അട്രാക്ട് ചെയ്യുന്നത് എന്തൊക്കെയാണ്? നിരീശ്വരവാദങ്ങൾ. ഭഗവാൻ എന്ന ഒരു സത്യമില്ല, ഭഗവാൻ ഒന്നുമില്ല, ഈ സൃഷ്ടി തനിയെ സംഭവിച്ചതാണ്, ഇതിനൊന്നിനും കാരണം ഭഗവാൻ അല്ല. അങ്ങനെയുള്ള നിരീശ്വരവാദങ്ങളുണ്ട്. അസുരന്മാർ, ഇവരൊക്കെയാണ് അസുരന്മാർ. നമ്മൾ പറയല്ലേ 4 തരം ആൾക്കാരാണ് അസുരന്മാർ. അവർ ഒരിക്കലും ഭഗവാനെ പ്രാപിക്കില്ല. അവരിങ്ങനെ ഭഗവാനെ നിന്ദിച്ചുകൊണ്ടും ഭഗവാന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സംശയാദൃഷ്ടിയ കണ്ടുകൊണ്ട് എന്താണ്, അവർ അധമലോകങ്ങളിലേക്ക് പോകും. അങ്ങനെ അവർ അധമലോകങ്ങളിലേക്ക് ചെന്നെത്തും. അവർക്ക് ഒരിക്കലും ഭഗവാന്റെ ആ ഗോലോകധാമത്തിലേക്ക് എത്താൻ കഴിയുകയില്ല. കാരണം അവർക്ക് വിശ്വാസമില്ല, ഭഗവാനെ നിന്ദിക്കുന്നു. പിന്നെ അവർക്ക് ആ നിരീശ്വരവാദത്തിലാണ് അവർക്ക് ഒരുപാട് ആകർഷണം തോന്നുന്നത്, അവർക്ക് ഭഗവാന്റെ അതുകൊണ്ട് എന്താണ് സംഭവിക്കുക? ഇങ്ങനെയുള്ള ആൾക്കാർ എന്ത് തന്നെ പ്രവർത്തിച്ചാലും അവർ ആ വ്യാമോഹം കൊണ്ട് ആ അവസ്ഥയിൽ അവർക്ക് മുക്തിയെ കുറിച്ചുള്ള ഒരു വഴി തെളിയുകയില്ല. കാരണം അവര് ഒരു ആധ്യാത്മിക ഗുരുവിനെ അന്വേഷിക്കില്ല. കാരണം എന്തുകൊണ്ട് വേണം അവർക്ക് ആധ്യാത്മിക ഗുരു? കാരണം അവർക്ക് ഭഗവാനെ തന്നെ വിശ്വാസമില്ല. പിന്നീട് അവർക്ക് ആധ്യാത്മിക ഗുരുവിന്റെ ആവശ്യം എന്തിനു വരുന്നു? അപ്പൊ അവർ അങ്ങനെയുള്ള ആൾക്കാർ എന്ത് തന്നെ പ്രയത്നിച്ചാലും അവരുടെ ജ്ഞാനാർജനം, അവർ ഒരുപാട് ഭൗതികമായിട്ട് എന്ത് ജ്ഞാനം നേടിയാലും, എന്തുമാത്രം പാണ്ഡിത്യം അവർ നേടിയെടുത്താലും അതെല്ലാം വിഫലമാകും. അതായത് ഭഗവാൻ പറഞ്ഞു പാഴായി പോവും, എല്ലാം വേസ്റ്റ് ആയി പോവും. അവരുടെ ആ ജ്ഞാനം ശരീരം അവസാനിക്കുന്നതോടുകൂടി എല്ലാം വേസ്റ്റായി. പിന്നെ അവരുടെ ആ കർമ്മഫലം അനുസരിച്ച് അവർ അധമ ലോകങ്ങളിലേക്കും എത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്തി അനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശേഷാത്മാക്കൾ ദൈവീക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവ്വഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷൻ എന്ന് ഞാനാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെന്താ ചെയ്യുന്നത്? എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞ മഹാത്മാക്കൾ എന്താണ്? മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണത്? അത് ഈ പരിശുദ്ധ ഭക്തന്മാരെയാണ് നമ്മൾ മഹാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ മഹാത്മാക്കൾ
എന്താണ് ചെയ്യുന്നത്? ഇവര് മറ്റുള്ളവർ എന്ത് പറഞ്ഞു? ഭഗവാനെ നിന്ദിക്കുന്നു, ഭഗവാനെ വിശ്വസിക്കുന്നില്ല, അവർ എന്ത് തന്നെ ചെയ്താലും എല്ലാം വേസ്റ്റ് ആയി പോകുന്നു. അവർ ആരുടെ പിടിയിലാണ്? അവര് മായാദേവിയുടെ പിടിയിലാണ് അവര്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഇവിടെ പറയുന്നു മഹാത്മാക്കൾ എങ്ങനെയാണ്? ഈ പരിശുദ്ധ ഭക്തന്മാർ എന്നെങ്ങനെയാണ്? അവര് ഭഗവാൻ പറയുന്നു ദൈവീ പ്രകൃതി മാശ്രിതാഹ, അതായത് ഭഗവാന്റെ ദൈവീ പ്രകൃതി ഏതാണ്? നമ്മൾ പറഞ്ഞു യോഗമായ അന്തരംഗ ശക്തി, ഭഗവാന്റെ അന്തരംഗ ശക്തി യോഗമായ അതിന്റെ സംരക്ഷണത്തിലാണ് അവരൊക്കെ. അപ്പൊ അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് യോഗമായ. കാരണം എന്താണ്? അവർ പരിശുദ്ധ ആത്മാക്കളാണ്, ഭഗവാന്റെ ഭക്തന്മാരാണ്. അവർക്ക് എന്താണ് താല്പര്യം? അവർക്ക് എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കും അവര്. അതുകൊണ്ടാണ് അവർക്ക് ഏതാണ് പ്രൊട്ടക്ഷൻ കൊടുക്കുക? ഭഗവാന്റെ അന്തരംഗ ശക്തി പ്രൊട്ടക്ഷൻ കൊടുക്കും, സംരക്ഷണം കൊടുക്കും. പക്ഷേ അതല്ലാത്തവർക്ക് എന്താണ്? അവർ മായയുടെ പിടിയിലാണ്. അതായത് മായാശക്തി, ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ മായാശക്തിയുടെ ദുർഗാദേവി എന്ന് നമ്മൾ പറഞ്ഞു, അതാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ പിടിയിൽ പെടും നമ്മൾ എന്താ പറയുക ഭക്തിയുത സേവനം ചെയ്തില്ലെങ്കിൽ. അപ്പൊ നമുക്ക് ഭഗവാന്റെ ആ ദൈവികമായിട്ടുള്ള ആ സംരക്ഷണം നമുക്ക് ലഭിക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്താണ്? നമുക്ക് ഈ 3 ഗുണങ്ങള്, 3 എന്താ പറയുക ക്ലേശങ്ങൾ നമ്മളെ ബാധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ഈ ജനന മരണം ചക്രത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും വന്ന് ഇങ്ങനെ പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ മായാദേവിയാണ്. അപ്പൊ അവൾ നമുക്ക് എന്താണ് ചെയ്യുക? ഓരോ ബുദ്ധിമുട്ടുകളും നമുക്ക് തന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണ് നമുക്ക് കുറച്ച് ഭഗവാന്റെ ജ്ഞാനം ലഭിച്ചു, ഗുരുവിലൂടെ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. അപ്പൊ നമുക്ക് കലിയുഗ ധർമ്മം ഹരിനാമ ജപം എന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ നാമജപം ചെയ്യാൻ തുടങ്ങി, നമ്മൾ എന്താ പറയുക ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴെന്താണ്? മായാദേവി നമ്മളെ പരീക്ഷിക്കും. അതായത് ഇതിന്റെ സൂപ്പർവൈസർ ആണ് മായാദേവി, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഹെഡാണ്, അതായത് അത് ദുർഗാദേവി. അപ്പൊ മായാദേവി എന്ത് ചെയ്യും? അത് നമുക്ക് മനസ്സിലാക്കണമല്ലോ, ശരിക്കും മായാദേവിക്ക് മനസ്സിലാവണല്ലോ ഇവരിപ്പോ ശരിക്കും പരിശ്രമിക്കുകയാണോ ഭഗവാന്റെ ഗോലോകധാമത്തിലേക്ക് എത്താനുള്ള പരിശ്രമത്തിലാണോ എന്ന് പരീക്ഷിക്കുമ്പോൾ എന്താണ്? നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പൊ ഓരോ തടസ്സങ്ങൾ വരും നമ്മുടെ ലൈഫിലേക്ക്. ഓരോ തടസ്സങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ പരീക്ഷിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവാനെ പ്രാപിക്കാൻ തന്നെ ആണോ, അതോ ഇനിയിപ്പോ മറ്റുള്ളവർ പറഞ്ഞു എന്ന് കർമ്മഫല ആസക്തിയിലാണോ ചെയ്യുന്നതെന്ന് അത് മനസ്സിലാക്കി തരണം. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്താണ്? ശരിക്കും നമ്മൾ ഭഗവാനെ പ്രാപിക്കാനാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ നമുക്ക് എന്ത് ജീവിതത്തിൽ തടസ്സങ്ങൾ വന്നാലും നമ്മൾ ദൃഢനിശ്ചയത്തോടെ നമ്മൾ ഭക്തി മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. നമ്മൾ അവിടെ എന്താ പറയുക പകുതിക്കിട്ട് നമ്മൾ അവസാനിപ്പിക്കില്ല, അതിനെ അവസാനിപ്പിക്കാതെ നമ്മൾ പകുതിക്കിട്ട് നിർത്തില്ല. അപ്പൊ നമ്മൾ എന്ത് തന്നെ ആയാലും നമ്മൾ ഭഗവാനെ ആശ്രയിക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ ഭഗവാന്റെ ഭക്തിയിൽ നമ്മൾ മുന്നോട്ട് തന്നെ പോകും. അത് എന്ത് തന്നെ ആയിക്കോട്ടെ ജീവിതത്തിൽ. കാരണം നമുക്കറിയാം 3 ഗുണങ്ങളുണ്ട്, 3 ക്ലേശങ്ങളുണ്ട്. അപ്പൊ ആ മായാദേവി നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ നിർത്താതെ, നമ്മൾ ഒട്ടും തന്നെ നിർത്താതെ നമ്മൾ മുന്നോട്ട് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെയാണെ നമുക്ക് വിജയം വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ജനന മരണത്തിന്റെ ചക്രത്തിൽ നമ്മൾ വന്നു പെടും. അപ്പോ നമുക്ക് എന്താണ്? ഈ മായാദേവിയുടെ ഇതൊക്കെ പരീക്ഷണങ്ങളാണ്. ഭക്തി ചെയ്യുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ നമ്മളത് തരണം ചെയ്യണമെന്ന് മാത്രം. സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവൃതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസത്തെ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണിത്. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു മഹാത്മാക്കൾ. എന്താണ് മഹാത്മാക്കൾ എന്ന് പറഞ്ഞ ആരാണ്? അതായത് പരിശുദ്ധ ഭക്തന്മാര്. അവരെന്താ ചെയ്യുക? അതെന്താണ്? അതായത് ഭഗവാനെ എങ്ങനെയാണ് ഈ മഹാത്മാക്കൾ ആരാധിക്കുന്നത്? അതാണ് ഇവിടെ 5 കാര്യങ്ങൾ പറഞ്ഞു തരുന്നു ഭഗവാൻ. ഫസ്റ്റ് എന്താണ്? സതതം കീർത്തയന്തോ മാം, അതായത് എപ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലാപിച്ചുകൊണ്ടേയിരിക്കും. രണ്ടാമത് പറയുന്നു ദൃഢവൃതാഹ, നമ്മൾ പറഞ്ഞു നിശ്ചയദാർഢ്യത്തോടെ, അതായത് അവർക്ക് ഒരുപാട് ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കും ഭഗവാനിലെ, ആ നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും അവർക്ക്. ഞാൻ പറഞ്ഞില്ലേ ദ്വന്ദ്ങ്ങളിൽ നിന്ന് അവർ വിമുക്തരായിട്ട്, അതായത് സുഖം വന്നാലും ദുഃഖം വന്നാലും അവരുടെ ഭക്തിയുടെ സേവനം തുടർന്നുകൊണ്ടേ അവിടെ ഇരിക്കും. അതാണ് ദൃഢവൃത്ത എന്ന് പറഞ്ഞ. യതന്തശ്ച എന്ന് പറഞ്ഞാൽ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. അതായത് ഇപ്പൊ നമുക്കൊരു ദുഃഖം വന്നാൽ ഭക്തിയും വിട്ടു എല്ലാം വിട്ടു എന്നും പറഞ്ഞ് അവർ വെറുതെ ഇരിക്കുന്നില്ല. അവർക്ക് എന്താ പറയാ, അവർക്ക് ഭഗവാനെ വേണം എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. ഭഗവത് പ്രാപ്തി അവർക്ക് വേണം. അപ്പൊ അവർ മഹാത്മാക്കളാണ്, ശുദ്ധ ഭക്തന്മാരാണ്. അവരെ ഒന്നും തന്നെ അവരെ ബാധിക്കുകയില്ല. അവർ ദൈവീ പ്രകൃതിയുടെ ആ സംരക്ഷണത്തിലാണ്. അപ്പൊ അവരെന്ത് ചെയ്യും? ദൃഢവൃത്ത, അതായത് നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. ആ പ്രയത്നം ഒരിക്കലും നിർത്തില്ല. നമ്മൾ പറഞ്ഞില്ലേ നമ്മൾ പ്രയത്നിക്കണം, 50-50. നമ്മൾ പ്രയത്നിക്കുമ്പോഴാണ് ഭഗവാന്റെ സഹായം കൂടി നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ പ്രയത്നം തന്നെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഭഗവാൻ സഹായിക്കില്ല. അതായത് നമ്മൾ പാതി ഭഗവാൻ പാതി. അതാണ് നമ്മൾ കുറച്ച് നമ്മുടെ എഫേർട്ട് ഇടണം. നമ്മൾ ഒരു അടി വെച്ച ഭഗവാൻ ഒരു 10 അടി നമുക്ക് വേണ്ടി വെക്കും. എന്തുകൊണ്ടാണ്? നമ്മുടെ ആ പ്രയത്നം ഉണ്ടായിരിക്കണം അവിടെ. പിന്നെ നമസ്യന്തശ്ച, അതായത് എന്റെ മുന്നിൽ അവർ പ്രണമിച്ചുകൊണ്ടേയിരിക്കും. അവരെന്താണ് ചെയ്യുന്നത്? അവരെപ്പോഴും പ്രണമിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ മാം ഭക്ത്യ, അതായത് ഭക്തിയോടുകൂടി. ഈ അധ്യായങ്ങളൊക്കെ എന്താണ്? ഭക്തി യോഗമാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഇനി വരുന്ന അധ്യായങ്ങളിൽ
ഭഗവാൻ കൃഷ്ണൻ ഈ ഭക്തി എന്നുള്ള ഒരുപാട് തവണ ഈ ഭക്തിയെ കുറിച്ച് പറയുന്നു. അത് ഭക്തിയ. കാരണം കൃഷ്ണനെ പ്രാപിക്കാൻ വേറെ ഒരു വഴിയുമില്ല. അതായത് ഭക്തിയിലൂടെ മാത്രമാണ്. അതെന്താ വെച്ചാൽ ഭക്തി എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു വഴിയാണ്, എളുപ്പമായ ഒരു വഴിയാണ്, വളരെ ഈസിയാണ്. കാരണം കലിയുഗത്തിൽ നമുക്ക് വേറെ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഭക്തിയിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ വളരെ ഈസി ആവുള്ളൂ. പിന്നെ നിത്യയുക്ത ഉപാസത്തെ, ഈ മഹാത്മാക്കൾ എന്ത് ചെയ്യും? എന്നെ നിരന്തരം ആരാധിക്കുന്നു. അപ്പൊ ഒന്നുകൂടി പറയാം ഞാൻ. അതായത് സതതം കീർത്തയന്തോ എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലാപിച്ചുകൊണ്ടിരിക്കും. ദൃഢവൃത്ത എന്ന് പറഞ്ഞ നിശ്ചയദാർഢ്യത്തോടെ, പിന്നെ യതന്തശ്ച എന്ന് പറഞ്ഞ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും, പിന്നെ നമസ്യന്തശ്ച മുന്നിലെ പ്രണമിച്ചുകൊണ്ടേയിരിക്കും, പിന്നെ നിത്യയുക്ത മാം ഭക്ത്യ, അതായത് ഭക്തിയോടുകൂടി നിത്യയുക്ത ഉപാസത്തെ, ഈ മഹാത്മാക്കൾ എന്നെ നിരന്തരം ആരാധിക്കുന്നു. ഇതാണ് മഹാത്മാക്കള് ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുക എന്ന് ഭഗവാൻ പറയാണ്. പിതാമഹസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമയജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെയാ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർ വേദങ്ങളും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് എന്താണ്? ഈ ലോകത്തിന്റെ, അപ്പൊ നമ്മൾ പറയില്ലേ ത്വമേവ മാതാ ച പിതാ ത്വമേവ എല്ലാം പറയും നമ്മൾ. ഭഗവാനെ എല്ലാ സർവ്വതും ത്വമേവ എന്ന് പറയും. അതായത് നീയാണ് എന്റെ അച്ഛൻ, നീയാണ് എന്റെ അമ്മ എന്നൊക്കെ നമ്മൾ ഭഗവാൻ എന്തിനാണ് പറയുന്നത്? അതന്നെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഞാൻ തന്നെ ആകുന്നു നിന്റെ അച്ഛൻ, ഞാൻ തന്നെ ആകുന്നു നിന്റെ അമ്മ, ഞാൻ തന്നെ ആകുന്നു നിന്റെ മുത്തച്ഛനും. അപ്പൊ എല്ലാം ഭഗവാൻ തന്നെ ആകുന്നു എന്ന് ഭഗവാൻ പറയാണ്. പിന്നെ വേദ്യം, എന്താണ് വേദ്യം എന്ന് പറഞ്ഞാൽ? അറിയേണ്ടതും. അപ്പൊ നമുക്ക് എന്താണ്? സർവ്വവേദങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണ്? സ്വയം ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് മാത്രമാണ്. എല്ലാ വേദങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് ആരെയാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു വേദ്യം, അറിയേണ്ട കാര്യം ആരാണ്? ഞാൻ തന്നെയാണ്. എന്നിട്ട് പറയുന്നു പ്രണവം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഓം എന്നുള്ള ആ അക്ഷരമാണ് പ്രണവം. നമ്മൾ പറഞ്ഞില്ലേ എന്താ പറയാ, രസോഹം അപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ ശബ്ദക്കെ പൗരുഷം ഋഷു പ്രണവ സർവവേദേഷു. അപ്പൊ പ്രണവ മന്ത്രമാരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഓം എന്നുള്ള ആ പ്രണവവും ഞാനാകുന്നു, പിന്നെ സർവ്വവേദങ്ങളും ഞാനാകുന്നു. അപ്പൊ സർവ്വവേദങ്ങളും ആരാണ്? ഭഗവാൻ തന്നെ ആകുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞ അച്ഛനും അമ്മയും മുത്തച്ഛനും സർവ്വവേദങ്ങളും ഞാനാകുന്നു. പിന്നെ എന്താണ്? വേദ്യ മന്ത്രം, നീ എന്നെ അറിയേണ്ടതും ഞാൻ തന്നെയാകുന്നു. പിന്നെ പ്രണവം എന്ന ആ ഓംകാരം, ദയവായി മ്യൂട്ട് ചെയ്യൂ പ്ലീസ്. അപ്പൊ ഓം എന്നുള്ളതും ഈ ഞാൻ തന്നെ ആകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജം അവ്യയം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും പിന്നെ വാസസ്ഥാനവും ആശ്രയവും മുറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെയാണ്. അപ്പൊ ഇവിടെ വീണ്ടും ഭഗവാൻ പറയാണ്, എന്താ പറയാ, നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണമെങ്കിൽ അത് എന്ത് ലക്ഷ്യമായിരിക്കണം? ഭഗവത് പ്രാപ്തി, പരമപദം പ്രാപ്തി. അതായത് ലക്ഷ്യം അതിപ്പോ നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭരണകർത്താവും ഭഗവാൻ തന്നെയാണ്. എല്ലാം സൃഷ്ടിച്ചപ്പോ ഭരണകർത്താവാണ് ഭഗവാൻ തന്നെയാണ്. അപ്പൊ പ്രഭുവും എല്ലാത്തിന്റെയും, നമുക്കറിയാം 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു ഭോക്താറാം യജ്ഞതപസം അല്ലെ, സർവ്വലോകങ്ങളുടെയും എന്താ പറയാ ദേവന്മാരുടെയും ആരാണ് പ്രഭു? ഭഗവാൻ തന്നെയാണ് പ്രഭു. സാക്ഷിയും, ഭഗവാൻ സാക്ഷിയായി നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. പിന്നെ വാസസ്ഥാനവും ആശ്രയവും ഉറ്റ മിത്രവും, ഭഗവാൻ പറഞ്ഞില്ലേ സുഹൃതും അഭ്യുദയകാംക്ഷിയുമാണ്. അപ്പൊ മിത്രനും ഭഗവാൻ തന്നെ ആകുന്നു. സൃഷ്ടിയും സംഹാരവും ഭഗവാന്റെ ഇഷ്ടം പോലെ നടക്കും. അതായത് ഭഗവാന് തോന്നാണ് സൃഷ്ടി സംഭവിക്കണം, സൃഷ്ടി സംഭവിക്കും. ഭഗവാന് തോന്നാണ് വേണ്ട പ്രളയം വേണം, അപ്പൊ പ്രളയം സംഭവിക്കും. അതാണ്. അപ്പൊ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച്, ഭഗവാന്റെ ഇച്ഛ ഹിതമില്ലാതെ ഈ ഭൗതിക പ്രപഞ്ചം ഒന്നും തന്നെ ചെയ്യില്ല. അപ്പൊ മയാധ്യക്ഷേണ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ ഭൗതിക പ്രകൃതി എല്ലാം ചെയ്തുകൊണ്ട്. അപ്പൊ ഭഗവാന് ശാശ്വതമായ ബീജവും ഈ ഞാൻ തന്നെ. അപ്പൊ ബീജപ്രദാ പിത എന്ന് ഭഗവാൻ പറയും. അതെന്താ പറയുന്നത്? അതായത് സർവ്വ ജീവജാലങ്ങൾക്കും ആ ബീജം നൽകുന്നത് ഈ ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാണുന്നതെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. तपाम्यहमहं वर्षं നിഗൃഹാമൃത്സുജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹം അർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെയാണ്. ഞാൻ തന്നെ അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നേ? അർജുനോട് പറയാണ്, ഊർജം നൽകുന്നത്, എല്ലാവർക്കും ഊർജം നൽകുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞു, സൂര്യനാവട്ടെ ചന്ദ്രനാവട്ടെ സ്വന്തം പ്രകാശമില്ല. അതൊക്കെ എവിടുന്നാ കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ്. അവർക്ക് കിട്ടുന്ന ആ ഊർജം അല്ല, അവർക്ക് കിട്ടുന്ന ആ പ്രകാശമൊക്കെ എവിടുന്നാണ്? ഭഗവാനാണ് ഉറവിടം, ഭഗവാനാണ് ആ ഉത്ഭവസ്ഥാനം. അപ്പൊ ഭഗവാനിൽ നിന്നാണ് അവർക്കൊക്കെ പ്രവർത്തിക്കാനും എല്ലാം കഴിയുന്നതും. അവർക്ക് അങ്ങനെയാണ്. അതേപോലെ തന്നെ ദേവന്മാർക്കും സ്വയം പ്രവർത്തിക്കാൻ കഴിയില്ല. ഭഗവാന്റെ ആജ്ഞ അനുസാരമാണ് ദേവന്മാർ പോലും പ്രവർത്തിക്കുന്നത്. മഴ പെയ്യിക്കുന്നത്, ഇപ്പൊ നമുക്കറിയാം ഒരുപാട് ഭഗവാൻ
ഭഗവാന്റെ ഭഗവാന്റെ അണ്ടറിൽ നമുക്ക് ഒരുപാട് ദേവന്മാരുണ്ട്. എന്താണ് അവർ ചെയ്യുന്നത്? പ്രതിനിധികളാണ് അവരൊക്കെ. ദേവന്മാരൊക്കെ എന്താണ് നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ നമ്മൾ എന്താ പറയാ, അതിദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിദൈവം എന്ന് പറഞ്ഞാൽ സൂര്യ, ചന്ദ്രൻ, ദേവന്മാർ ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. അപ്പൊ ആ ഭഗവാൻ പറയുന്നു അതിദൈവമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം ഈ ദേവന്മാരൊക്കെ ഭഗവാന്റെ ഒരു അംശമാണ്, ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താണോ പറയുന്നത്, ഭഗവാൻ എന്താണോ ആഗ്രഹിക്കുന്നത്, അതുപോലെയാണ് ഈ ദേവന്മാർ പോലും പ്രവർത്തിക്കുന്നത്. അവർക്ക് സ്വന്തം സ്വാതന്ത്ര്യമൊന്നുമില്ല, അവർക്ക് സ്വന്തം ഇഷ്ടത്തിന് പ്രവർത്തിക്കാൻ കഴിയുകയില്ല. അവരും ഭഗവാന്റെ അധീനതയിലാണ്. അപ്പൊ മഴ പെയ്യിക്കാൻ നമുക്കറിയാം, വരുണദേവനുണ്ട്, ഇന്ദ്രദേവനുണ്ട്, വായുദേവൻ, അഗ്നിദേവൻ എല്ലാവരും ഉണ്ട്. പക്ഷെ അവർക്ക് തന്നിഷ്ടം പോലെ ഒന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. അത് ഭഗവാന്റെ ഇച്ഛ എന്താണോ അതനുസരിച്ച് മാത്രമേ അവർക്കും പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഭഗവാൻ പറയുന്നു ഈ ഞാനാകുന്നു അമൃതവും. അമൃതം എന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ തന്നെ, അത് മൃത്യുവും ഭഗവാൻ തന്നെ. ഭഗവാൻ പറയുന്നു 10ാമത്തെ അധ്യായത്തിൽ വരും, അഹം കാലോസ്മി എന്ന്. അതായത് ഭഗവാൻ തന്നെ സ്വയം കാലമാകുന്നു. നമ്മൾ പറഞ്ഞില്ലേ 5 ടോപ്പിക്കാണ് ഭഗവത്ഗീതയിൽ, അതായത് ഈശ്വരൻ, പ്രകൃതി, പുരുഷൻ, കാലം, കർമ്മം. അപ്പൊ ഭഗവാൻ തന്നെ കാലമാകുന്നു. കാലം എന്ന് പറഞ്ഞാൽ ഭഗവാനെ വിശ്വസിച്ചാലും ഭഗവാനെ വിശ്വസിച്ചില്ലെങ്കിലും ഭഗവാൻ അവസാനം എല്ലാവരെയും നേരിടും. നമുക്ക് എല്ലാവർക്കും ഭഗവാനെ നേരിടണം. എങ്ങനെയാണ്? മൃത്യുവിലൂടെ, മരണത്തിലൂടെ. അതാണ് ഭഗവാൻ. ഭഗവാൻ പറയുന്നു ഞാൻ തന്നെ കാലമാകുന്നു, ആ മൃത്യുവാകുന്നു. കാലം എന്ന് പറഞ്ഞാൽ മൃത്യു, ആ മൃത്യു ഞാൻ തന്നെ ആകുന്നു, ഭഗവാൻ പറയുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഭഗവാനെ എത്ര നമ്മളെ നിന്ദിച്ചാലും, ഞാൻ ഭഗവാനെ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാലും, അവസാനം നമ്മൾ മരിക്കുമ്പോൾ ആ മൃത്യു ദേവതയായിട്ട്, മൃത്യുവായിട്ട് ആരാ വരുന്നത് നമ്മുടെ മുന്നിലേക്ക്? സ്വയം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഞാനാണ് മൃതവും മൃത്യുവും, ആത്മാവും പിന്നെ ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ ആത്മാവും ഇപ്പൊ നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്, ആ ഭഗവാനിൽ നിന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഉത്കൃഷ്ട ശക്തിയാണ് ഭഗവാന്റെ. പക്ഷെ ഇവിടെ വന്ന് നമ്മൾ മലിനീകരിക്കപ്പെടുന്നു, അത് വേറെ കാര്യം. പക്ഷെ എങ്കിലും നമ്മൾ ഉത്കൃഷ്ട ശക്തിയാണ്, ഭഗവാന്റെ അംശമാണ്. അപ്പൊ പറയുന്നു ആത്മാവും ജഡവസ്തുക്കളും. നമ്മൾ കാണുന്ന ഈ ഭൗതിക പ്രപഞ്ചം നമുക്കറിയാം, ഭഗവാന്റെ ആ എന്താ പറയാ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ആ പഞ്ചഭൂതങ്ങളും അതൊക്കെ എന്താണ്? ഭഗവാന്റെ തന്നെ അംശമാണ്. അതാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ, ഈ കാണുന്നതെല്ലാം, മഴ പെയ്യിക്കുന്നതും മഴ നിർത്തുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. त्रैवेद्यमां सोमपापूत पापा यज्ञैरिष्ट्वा स्वर्गतिं प्रार्थयन्ते ते पुण्यमासाद्य സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവി ദേവഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും എന്താ പറയാ സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പറയുന്നു എല്ലാവരും ഭജിക്കുന്നത് എന്നെ തന്നെയാണ്, പക്ഷെ അത് ഡയറക്റ്റ് അല്ല എന്ന് മാത്രം. ഇൻഡയറക്റ്റ് നമ്മൾ പറയില്ല, പ്രത്യക്ഷമല്ല, എന്താ പറയാ ഇൻഡയറക്ട്ലി നമ്മൾ ആരെയാണ്, പരോക്ഷമായിട്ട് നമ്മൾ ആരെയാ പറയും? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ഇവിടെ പറയുന്നത് സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച്. അതായത് നമ്മൾ പറയില്ലേ, നമുക്കിപ്പോ ഒരു ആഗ്രഹങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോൾ നമുക്കൊരു ആഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു ദാനം ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ദാനം കൊണ്ട് എനിക്കൊരു കുറച്ച് പുണ്യപ്രാപ്തിയാവും, ആ പുണ്യപ്രാപ്തി കൊണ്ട് ഞാൻ എവിടെ പോകും? സ്വർഗത്തിലേക്ക് പോകും. അപ്പൊ നമുക്കറിയാം സ്വർഗങ്ങളുണ്ട്, സ്വർഗലോകങ്ങളുണ്ട്, അധമലോകങ്ങൾ, നരകങ്ങളും ഉണ്ട്. അതായത് നമ്മുടെ ഭൂമി നടുവിലാണ് നിൽക്കുന്നത്, മധ്യത്തിലാണ്. അപ്പൊ ഭൂമിയുടെ മുകളിൽ കാണുന്നതെല്ലാം സ്വർഗലോകങ്ങളാണ്. അപ്പൊ എന്താ പറയാ ഉപരിലോകങ്ങൾ എന്ന് പറയും. ഭൂമിക്ക് താഴെയുള്ളതെല്ലാം അധമലോകങ്ങൾ എന്ന് പറയും. അതിന്റെയും താഴെയാണ് നരകലോകങ്ങൾ വരുന്നത്, പിതൃലോകങ്ങളൊക്കെ വരുന്നത്, പിതൃലോകം വരുന്നത്. അപ്പോ ഈ നമ്മൾ എന്താ, ഈ ഭൂമി കർമ്മഭൂമിയാണ്. ഇവിടെ കർമ്മം ചെയ്തുകൊണ്ട് നമ്മൾ പുണ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട്, അതായത് സ്വർഗം കാക്ഷിച്ചുകൊണ്ട്, സ്വർഗ സുഖങ്ങൾ നമുക്കറിയാം, സ്വർഗത്തിൽ സുഖമാണ് എന്ന് അറിയാം. അപ്പൊ അതിന് കാക്ഷിച്ചുകൊണ്ട് നമ്മൾ ദാനം എല്ലാം ചെയ്യും, നമ്മൾ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യും. എന്തുകൊണ്ടാണ്? നമുക്ക് സ്വർഗപ്രാപ്തിയാവട്ടെ, നമുക്ക് അതൊക്കെ കിട്ടട്ടെ എന്ന്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? സ്വർഗ സുഖങ്ങൾ കാക്ഷിച്ച് വേദ പഠനം നടത്തുന്നവരാവട്ടെ, സോമപാനം ചെയ്യുന്നവരാവട്ടെ, മറ്റെന്ത് വിധത്തിൽ ഭജിക്കുന്നതോ ഭഗവാനെ, ആ ഒരു ആകാംക്ഷ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ എന്ത് ചെയ്യും? പാപഫലങ്ങളിൽ നിന്ന് മുക്തരാകും. കാരണം നമ്മൾ നല്ല കർമ്മങ്ങളാണല്ലോ ചെയ്യുന്നത്. അപ്പൊ പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തരായിട്ട് എന്ത് ചെയ്യും? പുണ്യലോകത്തേക്ക് പോകും. എവിടെ? ഇന്ദ്രന്റെ സ്വർഗത്തിലേക്ക് നമ്മൾ പോയി ജനിക്കുന്നു, സ്വർഗത്തിൽ പോയി ജനിക്കുന്നു. പക്ഷെ എന്താവുന്നു? വീണ്ടും വീണ്ടും ആ ദിവ്യസുഖങ്ങളെ അവർ അനുഭവിക്കുന്നു. പക്ഷെ അത് തിരിച്ചു വീണ്ടും വരും, നമ്മൾ ഈ ഭൂമിയിലേക്ക് തന്നെ വരും. അതെങ്ങനെയാന്ന് നമുക്കിപ്പോ നോക്കാം. വീണ്ടും പറയാം. ते तं भुक्त्वा स्वर्गलोकं विशालं क्षीणे पुण्ये मर्त्यलोकं विशन्ति एवं त्रयी धर्ममनुप्रपन्ना गतागतं കാമകാമോ ലഭന്തെ. അതായത് ഇങ്ങനെ സ്വർഗീയ സുഖങ്ങൾ ആയ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് എന്താ പറയുക, തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടമാകുമ്പോൾ ഇവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അപ്പൊ വേദത്രയ പ്രമാണങ്ങൾ അനുസരിച്ച് നിൽക്കുന്ന ഈ സുഖാനുഭോഗങ്ങൾ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഇവർക്ക് പരമപദം പ്രാപ്തി ആകില്ല.
കാരണം എന്താണ്, നമുക്ക് ഒരു എന്താ കാമ്യ കർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം കാമ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്താണ്, നമ്മൾ കുറച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്താൽ, നമ്മൾ കുറച്ച് ദാനമൊക്കെ ചെയ്താൽ നമുക്ക് സ്വർഗ്ഗപ്രാപ്തിയാവും, നമുക്ക് അങ്ങോട്ട് പോകണമെന്ന്. അപ്പൊ പക്ഷെ അവർക്ക് അവരുടെ പാപത്തിൽ നിന്ന് അവർ മുക്തരാകും, കാരണം അവർ നല്ല കർമ്മങ്ങളാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്താണ്, സ്വർഗ്ഗലോകത്തിൽ ചെന്ന് ജനിക്കുന്നു, ആ ഇന്ദ്രലോകത്തിൽ ജനിക്കുന്നു. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്, അതായത് നമ്മുടെ എങ്ങനെ പറയാ, ആ ഇന്ദ്രിയ സുഖങ്ങളൊക്കെ നമ്മൾ ആ സ്വർഗ്ഗലോകത്തിൽ ചെന്ന് അനുഭവിച്ച് പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ വീണ്ടും ഭൂമിയിലേക്ക് തന്നെ വരുന്നു. അതായത് നമ്മൾ ഈ ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി, ഈ ഭൂമിനെ പറയുന്നത് മർത്യലോകം എന്ന്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ജന്മ മൃത്യു ജരാവ്യാധി എല്ലാം തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് മർത്യലോകം. അപ്പൊ ക്ഷീണേ പുണ്യം, അവിടെ ക്ഷീണിക്കുമ്പോൾ, അതായത് നമ്മുടെ എന്താ പറയാ, ഇന്ദ്രലോകത്തിൽ നമ്മുടെ പുണ്യ കർമ്മങ്ങളുടെ ആ ഫലമെല്ലാം ക്ഷീണിക്കുമ്പോൾ, അതുകൊണ്ടാ പറയുന്നേ ഭഗവാന് സമർപ്പിച്ച് ചെയ്യാൻ. കാരണം നമ്മൾ സുഖമാവട്ടെ എന്താ പറയാ നമ്മൾ പുണ്യമാവട്ടെ പാപമാവട്ടെ പ്രതീക്ഷിക്കാണ്ട് നല്ല കർമ്മങ്ങളും എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുമ്പോൾ എന്താണ്, അവിടെ നമുക്ക് സ്വർഗപ്രാപ്തിയോ നരകപ്രാപ്തിയോ ഒന്നും അല്ല ഉണ്ടാവുക. നമ്മൾ നേരിട്ട് ഭഗവത് പ്രാപ്തിയാണ് ഉണ്ടാവുന്നത്, പരമപദം പ്രാപ്തിയാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. നൃഗ രാജാവ് എന്താ ചെയ്തത്, ആ സ്വർഗപ്രാപ്തിക്ക് വേണ്ടി കുറച്ച് പുണ്യം നേടണം എന്ന് വെച്ച് ദാനം ചെയ്തു. അവസാനം എന്തായി, ശാപം ഏൽക്കേണ്ടി വന്നു. അതാണ് പറയുന്നത്, നമ്മൾ ഭഗവാനെ നമ്മൾ സെന്ററിൽ നിർത്തിക്കൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ എന്താ പറയാ, പുണ്യവും ഇല്ല, പുണ്യവും കിട്ടില്ല, പിന്നെ പാപവും കിട്ടില്ല. അപ്പൊ നമുക്ക് പേടിക്കാനില്ല. കാരണം എന്താ, പുണ്യം കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ അവിടെ ചെല്ലുന്നു, കുറച്ചു കാലം അവിടെ അനുഭവിക്കുന്നു, ആ പുണ്യ ഫലങ്ങളൊക്കെ നമ്മളവിടെ ഇന്ദ്രിയ സുഖഭോഗങ്ങളൊക്കെ അനുഭവിച്ച് നമ്മൾ വീട് ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി, വീണ്ടും നമ്മൾ ഈ ഭൂമിയിൽ തന്നെ, അതായത് ജന്മ മൃത്യു ജരാവ്യാധി, ഇതല്ലാതെ ഈ പരമ്പര അല്ലാതെ അവർക്ക് മറ്റൊന്നും കിട്ടാനില്ല എന്ന് ഭഗവാൻ തന്നെ പറയാണ്. അവർക്ക് വീണ്ടും ഇത് തന്നെ, വീണ്ടും നമ്മൾ വീണ്ടും ഇവിടെ വരുന്നു, വീണ്ടും ചെയ്യുന്നു, വീണ്ടും പോകുന്നു. അപ്പൊ നമ്മളിത് അവിടെ ചെന്ന് അതെല്ലാം കറങ്ങിക്കൊണ്ട് വീണ്ടും അത് കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരിക്കുകയാണ്. ഇത് നമുക്കൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാമെങ്കിൽ, നമ്മളിപ്പോ എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ ജ്ഞാനപാനയിൽ പൂന്താനം കൂടി പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ജ്ഞാനപാന. അതിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഒരു ഭൂദാനം പറയുന്നുണ്ട്, സ്വർഗം നരകം ഇങ്ങനെ ഒക്കെയായി മണ്ടുന്ന ജീവന്മാർ. എന്താണ് നമ്മൾ ചെയ്യുന്നത്, സ്വർഗം നരകമായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. കുറച്ചു കാലം സ്വർഗം, കുറച്ചു കാലം നരകം, പിന്നീട് അത് കഴിഞ്ഞ വീണ്ടും ഭൂമിയിലേക്ക് വരും, വീണ്ടും ഇവിടെ കർമ്മം ചെയ്യും, വീണ്ടും സ്വർഗം വീണ്ടും നരകത്തിലേക്ക് പോകും. ഇങ്ങനെ തന്നെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ആൾക്കാരാണ് നമ്മൾ. അപ്പൊ ആ പൂന്താനം പോലും അതാ പറയുന്നത്. എന്താ എങ്ങനെ ഉദാഹരണത്തിലൂടെ പറയാന്ന് വെച്ചാല്, ഇപ്പൊ നമ്മളെല്ലാം ജോലി ചെയ്യുന്നു, നമുക്ക് പണത്തിന്റെ ആഗ്രഹം ഉണ്ട് അല്ലെ, പണം സമ്പാദിച്ചെടുക്കുന്നു. സമ്പാദിച്ചു വെച്ച പണത്തെ നമ്മൾ ഇങ്ങനെ കൂട്ടി വെക്കുക. എന്തിനാണ്, നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും, നമ്മളൊരു വീട് വാങ്ങാനോ അല്ലെങ്കിൽ നമുക്കൊരു ടൂർ പോകാനാണ് നമ്മൾ ആഗ്രഹിക്കും. ഇപ്പൊ സപ്പോസ് നമ്മളൊരു ടൂർ പോകാൻ വിചാരിച്ച് നമ്മൾ ഈ ജോലി ചെയ്ത് കിട്ടുന്ന പണമെല്ലാം നമ്മൾ ശേഖരിച്ചു വെക്കും. ശേഖരിച്ചു വെച്ചിട്ട് എന്താണ്, നമ്മളൊരു നിശ്ചയിച്ച ആ തീയതിയിൽ നമ്മൾ എന്താ പറയാ ടൂറിന് പോവാണ്. ആ ടൂറിന് പോയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് അവിടെ നിൽക്കില്ല. നമ്മൾ കുറച്ചു കാലത്തേക്ക് 2 ദിവസമോ 4 ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച അവിടെ പോയി ആ ടൂർ പോയിട്ട് അവിടെ എൻജോയ് ചെയ്യും, നമ്മൾ അവിടെ ആസ്വദിക്കും. അവിടെ എല്ലാം ആശ്രയിച്ചു കഴിഞ്ഞ് എന്താ പറയാ സമ്പാദിച്ചു വെച്ച ആ പണം എല്ലാം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചെലവഴിക്കും. അവിടെ ചെലവഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ആ പണം എല്ലാം തീർന്നു പോകുമ്പോൾ തിരിച്ചു മ്യൂട്ട് ചെയ്യൂ, ദയവായി മ്യൂട്ട് ചെയ്യൂ. മാതാജി, സന്ധ്യ മാതാജി, ശോഭന മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യണേ എല്ലാരും. അൺമ്യൂട്ട് ചെയ്യുമ്പോൾ ക്ലാസ് ഡിസ്റ്റർബ് ആവാണ്, ദയവായി മ്യൂട്ട് ചെയ്യണേ എല്ലാവരും. ആ ഫ്ലോ പോവാണ് നമ്മുടെ. പിന്നെ എന്താ പറയുന്നത്, അപ്പൊ നമ്മളിപ്പോ എന്ത് ചെയ്യും, അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ടൂറ് പോയി അവിടെ നമ്മൾ ശേഖരിച്ചു വെച്ച പണം എല്ലാം നമ്മൾ എടുത്തുകൊണ്ട് പോയി നമ്മൾ അവിടെ എൻജോയ് ചെയ്യും, നമ്മൾ ആസ്വദിക്കും. എന്നിട്ട് എന്താ, പണം തീരുമ്പോൾ എന്താ ചെയ്യുന്നത്, നമ്മൾ തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് വന്നെത്തും. വീണ്ടും നമ്മളിവിടെ ജോലിക്ക് പോകാൻ തുടങ്ങും, വീണ്ടും ജോലിക്ക് പോയി വീണ്ടും ഇതേ കാര്യം തന്നെ, വീണ്ടും നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകും, കാണാത്ത വേറൊരു സ്ഥലത്തേക്ക് പോകും, പിന്നെ അവിടെ എൻജോയ് ചെയ്യും, വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് എത്തും. ഇതേപോലെ തന്നെ നമ്മൾ പറയുന്നത് ഈ ഭൂമിയിലും അങ്ങനെ തന്നെ നമ്മൾ ചെയ്യുന്നത്. നമ്മളിവിടെ കുറെ പുണ്യം സമ്പാദിക്കും, കുറെ പാവങ്ങൾ ചെയ്യും, കുറെ പുണ്യം സമ്പാദിച്ചതിന്റെ പേരിൽ നമ്മൾ സ്വർഗത്തിലേക്ക് ചെല്ലും, അവിടെ എൻജോയ് ചെയ്യും. അത് കഴിയുമ്പോൾ വീണ്ടും ഭൂമിയിലേക്ക് വരും, വീണ്ടും പാപകർമ്മങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ നരകത്തിലേക്ക് പോകും, അധമലോകങ്ങളിലേക്ക് പോകും, അവിടെ അനുഭവിക്കും, വീണ്ടും തിരിച്ച് ഭൂമിയിലേക്ക് വരും. സോ ഇത് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും ഈ ചക്രം. അത് ചക്രത്തിൽ നമുക്ക് ഒരു മോചനം കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞു, ഇവർക്ക് ജന്മ മൃത്യു പരമ്പര അല്ലാതെ വേറൊന്നും കിട്ടില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാനോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുന്നു, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം. ഇത് വിഷ്ണു സഹസ്രനാമത്തിൽ കേട്ട് കാണും നിങ്ങൾ. അവസാനമായിട്ട് വിഷ്ണു സഹസ്രനാമത്തിൽ ഇത് പറയുന്നത്, അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ. അതായത് ഭഗവാൻ പറയണേ യോഗക്ഷേമം വഹാമ്യഹം. അതിന്റെ
യോഗക്ഷേമത്തിന്റെ അർത്ഥം എന്താണ്? യോഗക്ഷേമം എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടുന്നതെല്ലാം, ആർക്ക്? ഭക്തന്മാർക്ക്. ആരാണോ ഭഗവാന്റെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുന്നു, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യുന്നു. അതായത് ഒരു ഭക്തന് ഒന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഭഗവത് ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഭഗവത് ഭക്തി അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിപ്പോ നമ്മൾ ചിന്തിക്കേണ്ട ഭൗതികമായ കാര്യങ്ങളിൽ നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഭഗവാൻ നോക്കിക്കോളും നമ്മുടെ കാര്യം. അതാണ് ഭഗവാൻ ഉറപ്പ് തരുന്നത്. അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തും. എന്താണോ അവർക്കുള്ളത് അത് നഷ്ടപ്പെടുത്തില്ല, അത് നിലനിർത്തും ഞാൻ. പിന്നീട് എന്താണ്? അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുകയും ചെയ്യുന്നു. അപ്പൊ ഇതിനൊരു കഥ കേൾക്കാം നമുക്ക്. അതായത് അർജുനാചാര്യ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണനാണ്. അദ്ദേഹം ഭഗവാന്റെ ഭക്തനായിരുന്നു. അപ്പൊ ഈ ബ്രാഹ്മണന്റെ കാര്യം എന്താണ്? പഠൻ പാഠൻ, അതായത് സ്വയം വേദങ്ങളെ പഠിക്കുക. എന്നിട്ട് എന്താണ്? ആ വേദജ്ഞാനം എന്താണോ വേദങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഭഗവാൻ തന്നെയാണ്, ശ്രീകൃഷ്ണൻ. അപ്പൊ വേദങ്ങളെല്ലാം പഠിച്ച് ആ ജ്ഞാനം നേടിയെടുത്ത് അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈ ബ്രാഹ്മണന്റെ ജോലി. അപ്പൊ ഈ ബ്രാഹ്മണൻ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലായിരുന്നു അർജുനാചാര്യൻ. അപ്പൊ ഈ അർജുനാചാര്യ എന്ത് ചെയ്യും? കുട്ടികൾക്ക് എല്ലാം വേദാഭ്യാസനം എല്ലാം കൊടുക്കും. എന്നിട്ട് എന്താണ്? ഈ എന്താ പറയുക, യാചിച്ച് എന്താണോ കിട്ടുന്നത് അത് മാത്രമാണ് വീട്ടിലേക്ക് കൊണ്ടുവരിക. അതിൽ നിന്നാണ് അവരുടെ ജീവിതം കഴിഞ്ഞു പോയിരുന്നത്. പാവപ്പെട്ട കുടുംബമാണ്, പക്ഷെ ഭഗവാന് ഒരുപാട് ഇഷ്ടമാണ്. ഭഗവാന്റെ ഭഗവത്ഗീതയെ കുറിച്ച് എന്താ പറയാ, അതിന്റെ എന്താ പറയാ തർജുമ ചെയ്യുക, അതിന്റെ വ്യാഖ്യാനം എഴുതുക, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ കാര്യമായിരുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം വളരെയധികം പാവപ്പെട്ട കുടുംബത്തിലായതുകൊണ്ട്, അപ്പൊ ഭക്ഷണമൊക്കെ എങ്ങനെയാ വെച്ചാൽ യാചിച്ച് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ. യാചിച്ച് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒന്നും കഴിക്കാനില്ല അവർക്ക്, അങ്ങനെയാണ്. അപ്പൊ ഒരു ദിവസം എന്താണ്, ഭഗവത്ഗീതയുടെ ഈ എന്താ പറയാ ഗീതയുടെ എന്താ പറയാ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ശ്ലോകങ്ങളുടെ ആ അർത്ഥങ്ങളൊക്കെ ഇങ്ങനെ എഴുതിയെടുക്കുകയാണ്. ആ ഒരു സമയത്ത് എന്താണ്, ഇപ്പൊ കുട്ടികളെല്ലാം പഠിപ്പിക്കാൻ പോയി, എന്നിട്ട് പുറത്തു പോയി അന്വേഷിച്ചു വന്നപ്പോ ഒന്നും കിട്ടാനില്ല. അതുകൊണ്ടാ പറഞ്ഞ ചതുർത്ഥ ആശ്രമങ്ങളിൽ വെച്ച് ഗൃഹസ്ഥ ആശ്രമത്തിലുള്ളവർക്ക് എന്താണ് ദാനം ചെയ്യണം. അതായത് ബാക്കി 3 ആശ്രമങ്ങളുണ്ടല്ലോ, ബ്രഹ്മചര്യ, സന്യാസ, വാനപ്രസ്ഥ, അവരെ നമ്മൾ നോക്കണം എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ ഗൃഹസ്ഥരുടെ ബാധ്യതയാണത്, മറ്റുള്ളവരെ നമ്മൾ 3 ആശ്രമങ്ങളെ നമ്മൾ നോക്കണം, അവരുടെ കാര്യങ്ങളൊക്കെ എന്ന്. അപ്പൊ ഈ ബ്രാഹ്മണൻ പുറത്തു പോയി യാചിച്ച് വരുമ്പോ തിരിച്ചു വരും കൈയോടെ വരികയാണ്. അപ്പൊ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ആയപ്പോ രണ്ടാമത്തെ തവണ പോവാണ്. രണ്ടാമത്തെ തവണ പോകുമ്പോഴും ഒന്നും കിട്ടുന്നില്ല. അപ്പൊ വീട്ടിലേക്ക് വരുമ്പോ 2 തവണ വെറും കൈയോടെയാണ് വീട്ടിലേക്ക് വന്നെത്തുന്നത്. അവസാനം ഭാര്യയോട് പറയണം, ഇന്നൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പൊ ഭാര്യയും പട്ടിണിയാണ്, ഒന്നും കിട്ടിയില്ല. എന്നിട്ട് ഭഗവാൻ അദ്ദേഹം എന്താണ്, അപ്പോ ഭഗവത്ഗീതയുടെ ശ്ലോകം ഈ എന്താ പറയാ വ്യാഖ്യാനം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ശ്ലോകമാണ് വന്നത്. ഏത്? അനന്യാ ചിന്തയൻ തോമാം. അതിലുണ്ട് യോഗക്ഷേമം വഹാമ്യഹം. അതായത് അവർക്ക് ഭക്തന്മാർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകുകയും ചെയ്യും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും എന്നുള്ളത്. ആ വാക്കുകൾ കണ്ടപ്പോ ഇദ്ദേഹത്തിന് വളരെയധികം സങ്കടം തോന്നി. കൃഷ്ണ, 2 വട്ടം ഞാൻ പോയി തിരിച്ചു വരും കൈയോടെ വന്നു എന്നും പറഞ്ഞ് വളരെ സങ്കടം തോന്നിയപ്പോ അദ്ദേഹം എന്ത് ചെയ്യാണ്, ആ വാക്കിനെ ഇങ്ങനെ 2 വെട്ടിടാണ്. ആ വാക്കിനെ 2 വെട്ട്. അത് സങ്കടം കൊണ്ടാണ്, ദേഷ്യം കൊണ്ടൊന്നുമല്ല, വിശ്വാസമില്ലാത്തത് കൊണ്ടുമല്ല, പക്ഷെ സങ്കടം കൊണ്ട് 2 വെട്ടിടാണ്. വെട്ടിടാണ് ആ വാക്കിന്. അപ്പൊ എന്നിട്ട് അവസാനം എന്ത് ചെയ്യുന്നു, ഭാര്യയോട് പറയാണ്, 3ാമത്തെ തവണ പോവാണ്, പുറത്തു പോവാണ്, ഞാൻ എന്തെങ്കിലും അന്വേഷിച്ചു വരട്ടെ, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും എന്നും പറഞ്ഞ് പുറത്തു പോവാണ്. അങ്ങനെ പുറത്തു പോകുമ്പോ ഭാര്യയോട് പറഞ്ഞ് പുറത്തു പോവാണ്. കാരണം എന്താ അറിയോ, അദ്ദേഹത്തിന് വിഷമാവുന്ന വെച്ചാൽ അദ്ദേഹത്തിന് ഒന്നും കിട്ടിയില്ലെങ്കിൽ ഭാര്യയ്ക്കും പട്ടിണിയാണ്, ഭാര്യ ഒന്നും കഴിക്കില്ല. അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് എന്താ സംഭവിക്കാന്ന് വെച്ചാല്, ആ സമയത്താണ് ഒരു ശ്രീകൃഷ്ണ ഭഗവാൻ, സ്വയം ശ്രീകൃഷ്ണ ഭഗവാനും നിത്യാനന്ദ പ്രഭുവും ബലരാമൻ, അതായത് ബലരാമനും കൂടി ഒരു കാളവണ്ടിയിൽ വരികയാണ്, നിറച്ച് സാധനങ്ങളായിട്ട്. ആ ഗുരുവിന്റെ ആ അർജുനാചാര്യരുടെ വീട്ടിലേക്ക് എത്താണ്. എത്തിയിട്ട് വാതില് കൊട്ടി. അപ്പൊ വാതില് തുറന്നപ്പോ ഭാര്യ വാതിൽ തുറന്നപ്പോ ഈ 2 കുഞ്ഞുങ്ങൾ ഭയങ്കര ഒരു ഭംഗിയായിട്ടുള്ള 2 കുഞ്ഞുങ്ങളെ കാണാണ്. ഒരു കുട്ടി നല്ല വെളുത്തതും ഒരു കുട്ടി കുറച്ച് നീല നിറത്തിലും ആയിരുന്നു. അപ്പൊ അവർക്ക് മനസ്സിലായില്ല. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങൾ അർജുനാചാര്യരുടെ ശിഷ്യന്മാരാണ്. അപ്പൊ പറഞ്ഞു, ഇതെന്താ ഈ സാധനങ്ങളൊക്കെ ചോദിച്ചപ്പോ, ഇതൊക്കെ ഇവിടെ തരാനുള്ളതാ, ഈ വീട്ടിലേക്ക് തരാനുള്ളതാ, കാരണം അർജുനാചാര്യര് കൊടുത്തു വിട്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം 2 വട്ടം പോയിട്ട് വെറും കൈയോടെയാണ് വന്നത്. പിന്നെ 3ാമത് ഈ കുട്ടിയോട് വന്ന് പറയാണ്, ഈ കാളവണ്ടിയിലുള്ള സാധനങ്ങൾ മുഴുവൻ ഇവിടെ വെക്കാനുള്ളതാണെന്നും പറഞ്ഞ് അവർ 2 പേരും സ്വയം വന്ന് എല്ലാ സാധനങ്ങളും ഈ വീട്ടിന്റെ ഉള്ളിൽ വന്നിട്ട് വെച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഈ സ്ത്രീക്ക് വളരെയധികം ഒരു മനസ്സിലാകുന്നില്ല, ഇത് ആരാണ് എന്താണ്. അപ്പൊ പറഞ്ഞു, ഞങ്ങൾ ആ എന്താ പറയാ ഗുരുവിന്റെ ശിഷ്യന്മാരാണ് എന്നൊക്കെ പറഞ്ഞു. അവസാനം ആ കൃഷ്ണൻ കാണിച്ചു കൊടുക്കാണ്, പുറംഭാഗം ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ്. എന്നിട്ട് ആ സ്ത്രീയോട് പറയാണ്, എന്റെ പുറഭാഗം ഒന്ന് നോക്കൂന്ന്. അപ്പൊ നോക്കുമ്പോ 2 വര കാണും. 2 വര കാണുമ്പോ പറയാണ്, ഇത് നിങ്ങളുടെ ഭർത്താവ് എന്നെ അടിച്ചതാണ് എന്ന് പറയും. അപ്പൊ വടിയെടുത്ത് എന്നെ അടിച്ചതാണ് എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ ഈ സ്ത്രീക്ക് അതിശയം തോന്നും. കാരണം അദ്ദേഹം അങ്ങനത്തെ വ്യക്തിയല്ല, വളരെ പാവപ്പെട്ട മനുഷ്യനും നല്ലൊരു സ്വഭാവക്കാരനാണ്. അങ്ങനെ കുട്ടികൾ അടിക്കുന്ന ടൈപ്പ് അല്ല. പക്ഷെ എങ്കിലും ഈ കൃഷ്ണൻ കാണിച്ചു കൊടുക്കാണ്, 2 വര കാണിച്ചു കൊടുത്തിട്ട് എന്നെ ഇന്ന് അടിച്ചതാണെന്ന് പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ കൊടുക്കുമ്പോ ഈ സ്ത്രീക്ക് വളരെയധികം സങ്കടം തോന്നിട്ട് പറഞ്ഞു അവര് പോയപ്പോ അർജുനാചാര്യൻ തിരിച്ചു വരാണ്. അപ്പോഴേക്കും ഈ സ്ത്രീ എന്താ പറയാ, ആ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എന്താ എല്ലാം
അടുക്കളയിൽ എല്ലാം പാകം ചെയ്ത് വെച്ചിരിക്കുകയാണ് ഭർത്താവ് വരുമ്പോഴത്തേക്കും. അപ്പൊ അർജുനാചാര്യൻ 3-ാമത്തെ തവണയും വെറും കൈയോടെയാണ് വരുന്നത്, ഒന്നും കിട്ടിയില്ല. പക്ഷെ വീട് എത്തുമ്പോഴത്തേക്കും നല്ലൊരു എന്താ പറയാ ഭക്ഷണം ഉണ്ടാക്കിയതിന്റെ ഒക്കെ ഇങ്ങനെ നല്ല മണം വരികയാണ്. അപ്പം ശരി, ഇത് എന്റെ വീട്ടിൽ തന്നെ ആണോ വരുന്നത് എന്നൊക്കെ സംശയം തോന്നാണ്. എന്നിട്ട് വീടിന്റെ ഉള്ളിൽ കയറിയപ്പോ ഭാര്യ വാതിൽ തുറന്നപ്പോ എല്ലാം കാണാണ്, ഭാര്യ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പൊ ചോദിച്ചു, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി, ഇതൊക്കെ നീ എപ്പോ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചു. അപ്പൊ പറയണേ, അതെന്താ നിങ്ങൾ ഒന്നും അറിയാത്ത പോലെ പറയുന്നത്, ഇപ്പൊ നിങ്ങളുടെ തന്നെയല്ലേ 2 കുട്ടികൾ, അത് നിങ്ങളുടെ സ്റ്റുഡൻസ് വന്നിരുന്നു, ശിഷ്യന്മാർ വന്നിരുന്നു ഇവിടെ 2 പേര്, അവരാണ് ഈ കാളവണ്ടി നിറച്ച് സാധനങ്ങളായിട്ട് വന്ന് ഇവിടെ വെച്ചു പോയതെന്ന്. അപ്പൊ പറഞ്ഞു, എന്റെ ശിഷ്യന്മാരോ, ഞാൻ എപ്പോ കൊടുത്തു വിട്ടു എന്നൊക്കെ അദ്ദേഹത്തിന് അതിശയം തോന്നാണ്. അപ്പൊ പറഞ്ഞു, നിങ്ങൾ കൊടുത്തു വിട്ടു, പക്ഷെ എല്ലാം ശരി, പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചെയ്ത് എനിക്ക് പിടിച്ചില്ല എന്ന് പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീ പറഞ്ഞപ്പോ അദ്ദേഹം ചോദിക്കും, എന്താണ് ഞാൻ ചെയ്തത്? അവർ പറഞ്ഞു, നിങ്ങൾ എന്തിനാ അതിലെ ഒരു കുട്ടി, നീല നിറത്തിലുള്ള ഒരു കുട്ടീനെ നിങ്ങൾ അടിച്ചത്? അവർ പറഞ്ഞു, ഞാൻ അടിക്കേ? അവർ പറഞ്ഞു, ആ കുട്ടി എന്താ പറയാ പുറം വശം കാണിച്ചെന്നു എനിക്ക്, എന്താ പറയാ അവിടെ ഇങ്ങനെ 2 ലൈന് കാണാണ്ട് എന്ന് പറഞ്ഞു, നിങ്ങൾ അടിച്ചതിന്റെ ആ 2 വര കാണാണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ ഈ അർജുനാചാര്യർക്ക് മനസ്സിലാവാണ്, അത് വേറെ ആരുമല്ല, സ്വയം കൃഷ്ണൻ വന്നതാണ്, സ്വയം കൃഷ്ണനും ബലരാമനും വീട്ടിലെത്തി വന്ന് ഇതൊക്കെ കൊടുത്തതാണെന്ന് മനസ്സിലായി. തിരിച്ചു ഓടിയെത്തുമ്പോ സങ്കടത്തോടുകൂടി, സന്തോഷമോ സങ്കടമോ ഒന്നും പറയാൻ അറിയില്ല, തിരിച്ചു ഓടിയെത്തി ഈ ശ്ലോകം നോക്കാണ്. കാരണം അന്ന് ആ രാവിലെ നോക്കിയ ശ്ലോകം ഇത് തന്നെ ആയിരുന്നു. അതായത്, അവർക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകുന്നു, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുന്നു, യോഗക്ഷേമം വഹാമ്യഹം. അതിൽ 2 വെട്ടിട്ടിരുന്ന് അത് കാണുന്നില്ല. അവിടെ കാലത്ത് പോകുമ്പോ സങ്കടം കൊണ്ട് 2 വെട്ടിട്ടു, പക്ഷെ തിരിച്ചു വന്നപ്പോ അതിൽ 2 വെട്ട് കാണുന്നില്ല. അതായത് ഭഗവാൻ സ്വീകരിച്ചു, അത് ഭഗവാൻ അത് ഭഗവാൻ സ്വയം അതൊരു അടിയായിട്ടാണ് ഭഗവാൻ സ്വീകരിച്ചത്. എന്നിട്ട് അതെന്താ, ഭഗവാൻ അത് കാണിച്ചു കൊടുക്കാണ്, യഥാർത്ഥമായി കാണിച്ചു കൊടുക്കാണ്, ഈ വാക്ക് സത്യം തന്നെയാണ്, യോഗക്ഷേമം ഞാൻ നോക്കിയിരിക്കും, ആരുടെ, എന്റെ ഭക്തന്മാരുടെ, അതിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് ഇത്, ഈ ശ്ലോകം വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം. येऽप्यन्न देवता भक्ता यजन्ते ശ്രദ്ധയാൻവിതാഹ തേപി മാമേവ കൗന്തേയ യജന്തി അവിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും എല്ലാം വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധി പ്രകാരമല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ദേവന്മാരെ ആരാധിക്കുന്നത് എങ്ങനെയാണെന്ന്. അത് അവിധിപൂർവകം എന്ന് ഭഗവാൻ പറയും. അവിധിപൂർവകം എന്ന് പറഞ്ഞാൽ ശരിയായ രീതിയല്ല. അതായത് പ്രത്യക്ഷമായിട്ട് അവര് എന്നെ ഉപാസിക്കുന്നില്ല, അവർ അപ്രത്യക്ഷമായിട്ട്, അതായത് എന്താ പറയാ പരോക്ഷമായിട്ട്, അതായത് ഇൻഡയറക്ട്ലി എന്ന് പറയില്ല, പരോക്ഷമായിട്ട് അവർ എന്നെ തന്നെ ഉപാസിക്കുന്നത്. കാരണം നമുക്കറിയാം ദേവന്മാർ ആരാണ്, ഭഗവാന്റെ അണ്ടറിലാണ്, ഭഗവാന്റെ കൺട്രോളിൽ, അതായത് ഭഗവാനാണ് അവരുടെ നിയന്താവ്. അപ്പൊ ദേവന്മാർ വെറും പ്രതിനിധികളാണ്, അല്ല അവരെല്ലാം അല്ല, അവർക്ക് ഒരു സ്വാതന്ത്ര്യവും ഇല്ല. ഒരു ഫലം എന്താ പറയാ, ഒരു നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഫലം തരാൻ പോലും അവർക്ക് സ്വാതന്ത്ര്യം ഇല്ല, അതൊക്കെ ഭഗവാന്റെ ഇച്ഛയിലാണ് അവർ നമുക്ക് നൽകുന്നത്. അപ്പൊ നമ്മൾക്കറിയാം, അത് എന്താ പറയാ ഭഗവാൻ പറയുന്നുണ്ട്, അവരുടെ ഫലങ്ങൾ എങ്ങനെയായിരിക്കും, ദേവന്മാർ നൽകുന്ന ഫലം അന്തവത്തു ഫലം തേഷാം. നമ്മൾ പറഞ്ഞില്ലേ, തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാർ തരുന്ന ഫലങ്ങൾ തുച്ഛമായിരിക്കും, ക്ഷണികമായിരിക്കും. പക്ഷെ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുമ്പോൾ പരമ എന്താ പറയുക ദിവ്യോത്തമ പുരുഷനാണ്. അപ്പൊ ഭഗവാന്റെ വരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ശാശ്വതമായ വരങ്ങളാണ്. ഭഗവാൻ എന്ത് നൽകുമ്പോഴും അത് ശാശ്വതമാണ്. അപ്പോ ഭഗവാൻ പറയുന്നു, മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവർ എന്താണ്, അവര് ചെയ്യുന്നതെല്ലാം ഉപാസിക്കുന്നത് എന്നെ തന്നെയാണ്, പക്ഷെ അത് ഡയറക്ട്ലി അല്ല എന്ന് മാത്രം, അത് പ്രത്യക്ഷമായിട്ടല്ല പരോക്ഷമായിട്ട് അവർ എന്നെ തന്നെ ആരാധിക്കുന്നത്. ഇപ്പൊ നമുക്കൊരു മരം ഉണ്ടെങ്കിൽ മരത്തിന് നമ്മൾ എവിടെയാ വെള്ളമൊഴിക്കുന്നത്, നമ്മൾ ആ ഇലകളിലോ കൊമ്പുകളിലോ മറ്റെന്താ പറയാ ശാഖകളിലോ അതിലല്ല വെള്ളമൊഴിക്കേണ്ടത്. നമ്മൾ എവിടെ വെള്ളമൊഴിക്കേണ്ടത്, നമ്മൾ ആ വേരുകളിലാണ് വെള്ളമൊഴിക്കേണ്ടത്. അപ്പൊ വേരുകളിൽ വെള്ളം ഒഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഭാഗങ്ങളും മരത്തിന്റെ പോഷിക്കപ്പെടും. അതേപോലെ ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വായിലൂടെ എവിടേക്കാ അത് ഭക്ഷണം ചെല്ലുന്നത്, ഭക്ഷണം നമ്മുടെ ആമാശയത്തിലേക്ക്, അല്ലെ? അപ്പൊ നമ്മുടെ ആ വയറ്റിലേക്കാണ് ഭക്ഷണം ചെല്ലുന്നത്. പക്ഷെ എന്നും പറഞ്ഞ് അവിടെ മാത്രമാണ് പോഷിക്കപ്പെടുന്നത്, നമ്മുടെ ഓരോ അവയവവും, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും എന്താണ്, പോഷിക്കപ്പെടും. അതേപോലെ ഭഗവാനെ നമ്മൾ ആരാണോ, ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മൾ, അതായത് പരമപുരുഷൻ എന്ന് വിചാരിച്ച് നമ്മൾ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമ്പോൾ, വിശ്വാസത്തോടെ ചെയ്യുമ്പോൾ ബാക്കിയുള്ള ദേവന്മാരെല്ലാം പ്രീതിപ്പെടും. ബാക്കിയുള്ള ദേവന്മാർക്കൊക്കെ അവർക്കറിയാലോ, അപ്പൊ ബാക്കിയുള്ള ദേവന്മാരെല്ലാം പോഷിക്കപ്പെടും, അവർക്കെല്ലാം സമാധാനത്തിൽ അവരുണ്ടാവും. പക്ഷെ നമ്മൾ ഈ കാര്യം നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ എന്താ ചെയ്യുന്നത്, പല ദേവന്മാരുടെയും പുറകെ പോവും. കാരണം എന്താ, നമുക്ക് ഓരോ ഫല ആകാംക്ഷ ഉണ്ട്, നമുക്ക് ഒരുപാട് പുണ്യങ്ങൾ വേണം, നമുക്ക് എന്താ പറയുക, ഇന്നിപ്പോ ചെയ്യുമ്പോൾ കർമ്മത്തിന് നമുക്ക് അപ്പൊ തന്നെ നമുക്ക് അതിന്റെ ഫലം വേണം. അപ്പൊ അതുകൊണ്ടാണല്ലോ നമ്മൾ ഒരുപാട് എന്താ പറയുക ദേവന്മാരുടെ പിന്നാലെ പോയി നമ്മൾ ഒരുപാട് എന്താ പറയുക ചോദിച്ചുകൊണ്ടേയിരിക്കും, അല്ലെ, നമുക്ക് അത് വേണം, നമുക്ക് ഇത് വേണം, ഇങ്ങനെയുള്ള ഫലോദിഷ്ട കർമ്മങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർ അങ്ങനെ ചെയ്യില്ല. കാരണം അവർക്കറിയാം യോഗക്ഷേമം ഭഗവാൻ നോക്കിക്കോളും, പിന്നെ നമുക്ക് അതിന്റെ ആവശ്യമില്ല, നമുക്ക് ഭൗതികമായിട്ടൊന്നും തന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. യാന്തി ദേവവൃതാ ദേവൻ പിതൃൻ യാന്തി പിതൃവൃതാഹ ഭൂതാനി യാന്തി ഭൂതേജ യാന്തി
മദ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃകളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ ആകട്ടെ അവർ അവരോടൊപ്പം തന്നെ ജനിക്കുന്നു. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ അതാണ് ഭഗവാനോട് പറഞ്ഞിരുന്നത്. ഭഗവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ പറഞ്ഞില്ലേ, ഭഗവാന്റെ അംശമായാലും നമുക്കൊരു സ്വാതന്ത്ര്യം ഉണ്ട്. പക്ഷെ അത് വളരെ ലിമിറ്റഡ് ആണെന്ന് മാത്രം, വളരെ പരിമിതികളുള്ള സ്വാതന്ത്ര്യമാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുക, ആ സ്വാതന്ത്ര്യം നമുക്ക് തിരഞ്ഞെടുക്കാം. ഞാൻ സത്വഗുണത്തിൽ ഉണ്ടാവണോ, രജോ ഗുണത്തിൽ ഉണ്ടാവണോ, അതോ ഞാൻ എന്താ പറയാ താമസിക ഗുണത്തിലുണ്ടാവണം, അത് ഞാൻ തിരഞ്ഞെടുക്കാം. ആ സ്വാതന്ത്ര്യം നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അനുഭവിക്കുന്ന കർമ്മഫലങ്ങളിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാൻ പറ്റില്ല. കാരണം നമ്മൾ തിരഞ്ഞെടുത്താണ്. സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. നിനക്ക് എന്ത് ചെയ്യണോ നീ ചെയ്തോ, ആ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷെ എന്നിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത വഴിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെതായ പ്രതിപ്രവർത്തനങ്ങൾ നമ്മൾ അനുഭവിച്ചേ മതിയാവുള്ളൂ. അതിന്റെ കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നേ വേണം. അപ്പൊ ഭഗവാൻ പറയുന്നു, ദേവന്മാരെ ആരാധിക്കുന്നവരെവിടെ പോകും? ദേവന്മാരുടെ ലോകത്തേക്കും. പക്ഷെ അത് ശാശ്വതമായ ലോകമാണോ? അല്ല. ഭഗവാൻ പറഞ്ഞില്ല, അവിടെ കുറച്ചു കാലം സുഖിക്കും, ഇന്ദ്രലോകത്ത് പോവും, അവിടെ ഇവിടെയൊക്കെ പോവും, കുറച്ചു കാലം അവിടെ സുഖിക്കും. ആ ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി. വീണ്ടും പുണ്യം തീരുമ്പോൾ അവർ ഇവിടെ വന്ന് ജനിക്കുന്നു. അതാണ്. പിന്നെ പിതൃക്കളെ ഒരുപാട് പേര് നമ്മൾ കണ്ടിട്ടുണ്ടാവും, വരും, അവർ പിതൃക്കളെ ആരാധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ പിതൃലോകമുണ്ട്. അതെവിടെയാണ്? അത് ഈ നമ്മൾ പറയുന്ന അധമലോകങ്ങൾ, ഭൂമിക്ക് താഴെ 7 ലോകങ്ങൾ അധമലോകങ്ങളാണ്. അതിന്റെയും താഴെയാണ് നരക ലോകങ്ങൾ വരും. അതിന്റെ അടുത്താണ് പിതൃലോകം ഉള്ളത്. അപ്പൊ ഈ പിതൃക്കളൊക്കെ അവിടെ ആ ലോകത്തുണ്ടാവും. അപ്പൊ പറയുന്നത് പിതൃലോകത്ത്, അതായത് പിതൃക്കളെ ആരാധിക്കുന്നവരെവിടെ പോകും? പിതൃലോകത്തേക്ക് പോകും. അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ പിതൃലോകത്തിൽ ഒരു രാജാവുണ്ട്, അര്യമൻ എന്ന രാജാവുണ്ട്. പിതൃലോകത്ത് ആരാണ് രാജാവ്? അര്യമൻ. അര്യമൻ എന്ന രാജാവുണ്ട്. അപ്പൊ പിന്നെ ഭഗവാൻ പറയുന്നു, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം തന്നെ ജനിക്കുന്നു. ആരാണ്? അപ്പൊ നമ്മുടെ ഇഷ്ടം എങ്ങനെയാണോ, നമ്മൾ സത്വത്തിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ തമോ ഗുണത്തിലുണ്ടെങ്കിൽ ഓരോ ഗുണത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങൾ മാറും അല്ലെ. ആ ഇഷ്ടങ്ങൾ മാറുന്നതനുസരിച്ച് നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഉപാസന പോലും മാറും. അപ്പൊ നമ്മൾ ആരെയാണോ ഉപാസിക്കുന്നത് അതനുസരിച്ച് നമ്മൾ അവിടെ ആ ലോകത്താണ് നമ്മൾ ജനിക്കുന്നത്. പക്ഷെ ഭഗവാൻ പറയുന്നു, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അതാണ് ഭഗവാന്റെ ലോകം, ഗോലോക വൃന്ദാവനത്തിൽ ജീവിക്കുന്നു ഭഗവാൻ പറയുന്നത്. പത്രം പുഷ്പം ഫലം തോയം. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും ആകട്ടെ, അത് ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. എന്ത് എളുപ്പത്തിലാണ് ഭഗവാൻ പറഞ്ഞിരുന്നത് നമ്മുടെ കാര്യങ്ങൾ. അതായത് ഭഗവാൻ ഈ ഭക്ത്യ എന്നുള്ള വാക്ക് എല്ലായിടത്തും ഭഗവാൻ ഉപയോഗിക്കുന്നത്. അതായത് ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയൂ. അല്ലാത്തതൊന്നിലും നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാം. അപ്പൊ ഭഗവാൻ പറയുന്നു, ആരാണോ സ്നേഹത്തോടെ ഭക്തിയോടെ എനിക്ക് എന്താ പറയാ, ഒരു ഇലയോ, ഇല എന്ന് പറയുമ്പോൾ ഒരു തുളസി ഇല, ഭഗവാന്റെ സ്നേഹം കൊണ്ട് ഒരു തുളസി ഇല കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. ഇനിയിപ്പോ ഇല എന്താ പറയാ, ഒരു ഫലം എന്ന് പറഞ്ഞാൽ ഏത് പഴങ്ങളായാലും നമ്മൾ ഭഗവാന് കൊടുക്കുക, സ്നേഹം കൊണ്ട് കൊടുത്താൽ അതും സ്വീകരിക്കും. ഭഗവാൻ പറയുന്നു, ഇനി ജലമോ ആകട്ടെ, ഫലമോ ആകട്ടെ, ഒരു പൂവാകട്ടെ, ഏത് പൂവെങ്കിലും ഭഗവാന് സ്നേഹം, നമുക്കൊന്നുമില്ല കൊടുക്കാൻ, ഒരു പൂവെങ്കിൽ പൂവ് ഭഗവാന് സമർപ്പിക്കുമോ. പക്ഷെ അതവിടെ എന്തുണ്ടാവണം? 2 കാര്യങ്ങൾ ഉണ്ടാവണം. അതായത് ഭഗവാനോട് ഭക്തിയും ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം. ഈ രണ്ടുണ്ടായിട്ട് ഭഗവാൻ എന്ത് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും എന്ന് പറയാണ്. അപ്പോ ഇനി ഒന്നുമില്ലെങ്കിലും ജലമോ, അതായത് തോയം എന്ന് പറഞ്ഞ ജലം, തോയം എന്ന് പറഞ്ഞ ജലം. അപ്പൊ ഭഗവാൻ പറഞ്ഞ ഫലമോ ജലമോ എന്തുമാകട്ടെ, എനിക്ക് ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി തന്നാൽ ഞാൻ സ്വീകരിക്കും. ഇപ്പൊ നമ്മള് എന്താ പറയാ, ഒഴികഴിവ് പറയാൻ പറ്റില്ല. അതായത് എനിക്ക് ഞാൻ വളരെ പാവപ്പെട്ടതാണ്, എനിക്ക് ഒന്നും തന്നെ ഇല്ല ഭഗവാന് സമർപ്പിക്കാൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഭഗവാൻ ഇവിടെ ക്ലിയർ ആക്കി കൊടുത്തു, ഇനി ഒന്നും തന്നെ ഇല്ലെങ്കിലും ജലമാവട്ടെ. വെള്ളമില്ലേ, വെള്ളം എല്ലാവർക്കും ലഭ്യമാണല്ലോ, വെള്ളം എല്ലാവർക്കും കിട്ടുമല്ലേ. അപ്പൊ നമുക്ക് ഒന്നും വേണ്ട, സ്നേഹം കൊണ്ട് ആ ഭക്തി കൊണ്ട് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് ഒരിത്തിരി വെള്ളം വെച്ച് ഭഗവാന് സ്നേഹത്തോട് ആ സമർപ്പിക്കുമ്പോൾ ഭഗവാൻ ആ വെള്ളം പോലും സ്വീകരിക്കുകയാണ്. കാരണം അങ്ങനെയാണ് ഭഗവാൻ ഭാവഗ്രാഹിയാണ്. നമ്മുടെ ഭാവം, ഉള്ളിലുള്ള ആ ഭാവമാണ് ഭഗവാൻ ഗ്രഹിച്ചെടുക്കുക. അല്ലാണ്ട് ഭഗവാൻ നമ്മുടെ എന്താ പറയാ, നമ്മുടെ ആ സമ്പത്തും ഇതും ഒന്നും അവന് വേണ്ട ആവശ്യമില്ല. കാരണം അവന് ആവശ്യമില്ല, കാരണം തന്നതെല്ലാം അവനാണ്. അപ്പൊ അവൻ എന്താ ആവശ്യം? അവൻ ആത്മാരാമനാണ്, അവന് സ്വയം സന്തോഷിക്കാൻ കഴിയും. നമ്മളൊന്നും ആവശ്യമില്ല ഭഗവാനെ സന്തോഷിപ്പിക്കാൻ. അതേപോലെ ത്വദീയ വസ്തു തുഭ്യമേവ സമർപ്പയെ, അതായത് നീ തന്ന വസ്തു നിനക്ക് തന്നെ ഞാൻ സമർപ്പിക്കുകയാണ് കൃഷ്ണ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുമ്പോൾ അതിൽ ഭഗവാന് ഒരു സന്തോഷമുണ്ട്. അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഒരു അച്ഛൻ വന്ന് ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ സ്വയം കഴിക്കുകയാണ് അച്ഛന് കൊടുക്കാതെ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സ്വാർത്ഥത അല്ലെ. പക്ഷെ എന്നാ അച്ഛൻ കൊണ്ടു തന്നു, സ്നേഹം കൊണ്ട് എനിക്ക് തന്നു എന്നും പറഞ്ഞ് ഞാൻ തിരിച്ചത് അച്ഛന്റെ വായിൽ വെക്കുമ്പോൾ അതെന്താണ്? നമ്മൾ ആ സ്നേഹത്തെ, നമ്മൾ ആ ഒരു അവസരമാണ്, നമുക്ക് കിട്ടുന്ന ഒരു അവസരമാണ്, നമുക്ക് സ്നേഹമുണ്ടെന്ന്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഭക്തി എന്ന് പറയുന്നത് വെറും വാക്കല്ല. ഭക്തി എന്നാ പറഞ്ഞാൽ നമ്മൾ അതുകൊണ്ടാണ് വെറും ഭക്തി അല്ല ഇവിടെ പറയുന്നത്, ഭക്തിയുത സേവനം. അതെ, ഭക്തിയോട് കൂടിയിട്ടുള്ള സേവനമായിരിക്കണം, അതാണ് ഭക്തി. അല്ലാതെ യഥാർത്ഥ ഭക്തി എന്ന് പറഞ്ഞാൽ വെറും ഭക്തി വാക്കുകളല്ല. ഭക്തി വാക്കിലൂടെ പറയുന്നത് ഭക്തിയല്ല, ഭക്തി നമ്മുടെ സേവനമാണ്. എന്താണോ നമ്മൾ ഭഗവാന് ആ സേവനം സമർപ്പിക്കുന്നത്, അതാണ്, അതൊരു അവസരമാണ്
നമുക്ക് ഭഗവാനോട് കാണിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. എനിക്ക് ഭഗവാനെ ഇഷ്ടമാണെന്ന്, അതായത് ഭഗവാന്റെ കാര്യം കേൾക്കുക. 9 വിധം ഭക്തിയുണ്ട് അതിൽ. എന്താ പറയുക, ഏത് വേണമെങ്കിലും ചെയ്യാലോ. ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുക മാത്രം മതി, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് ആലപിച്ചുകൊണ്ടിരിക്കുക മാത്രം മതി, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് ഓർത്തെടുക്കുക, അതും മതി. എന്തും ചെയ്യാം. 9 രീതികൾ ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് ഭഗവാനെ സമീപിക്കാം. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ, ഇനി ഒന്നുമില്ലെങ്കിലും ജലം മാത്രമായാലും തന്നാലും ഞാൻ സ്വീകരിക്കും. കാരണം ഭാവഗ്രാഹിയാണ്, ഭക്തവത്സലനാണ്, ഭക്തപരാധീനനാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഇതൊക്കെ ഭഗവാൻ പറയുന്നത്. പക്ഷെ സ്നേഹം ഉണ്ടായിരിക്കണം, അവിടെ ഭക്തി ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ഭഗവാൻ സ്വീകരിക്കുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഒന്നും തന്നെ നമ്മുടെ ആവശ്യമില്ല. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത്കുരുഷ്വ മദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യങ്ങൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവാൻ വീണ്ടും വീണ്ടും പറഞ്ഞുതരാണ് നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം. കാരണം ഭഗവാൻ നമ്മളോട് സ്നേഹമാണ്. നമ്മൾ എങ്ങനെയോ ഇവിടെ വന്നു വിട്ടു, പക്ഷെ നമ്മളിവിടെ ഭൗതികമായി നമ്മൾ മലിനം കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ആഗ്രഹിക്കുകയാണ് നമ്മൾ വീണ്ടും ആ ധാമത്തിൽ എത്തട്ടെ എന്ന് ഭഗവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞു ആ വഴികളൊക്കെ പറഞ്ഞു തരാണ് ഭഗവാൻ. എങ്ങനെയാണ് നീ എന്ത് ചെയ്യുന്നുവോ, നീ എന്ത് നിവേദിക്കുന്നു, ഭഗവാൻ നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നുവോ, കാലത്ത് തൊട്ട് രാത്രി വരെ എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നുവോ, പിന്നെ എന്ത് നമ്മൾ നിവേദിക്കുന്നുവോ, അതെല്ലാം ഭക്ഷിക്കുന്നു. നമ്മൾ എന്തെല്ലാം ഭക്ഷിക്കൂലേ, അപ്പൊ ആ ഭക്ഷിക്കുന്നത് പോലും ഭഗവാനെ എന്താ സമർപ്പണം ചെയ്തുകൊണ്ട്, അത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോ എന്താണ്, അതിലൊന്നും പാപമില്ല, അതിൽ പുണ്യമില്ല. അപ്പൊ അതെല്ലാം എന്താ മുക്തമാകാണ്. എന്നിട്ട് നമുക്ക് എന്താണ് കിട്ടുക, ഭഗവാന്റെ പ്രസാദം. ആദ്യം എന്താ ഭഗവാൻ പ്രസാദം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ സ്നേഹം, ഭഗവാന്റെ ആ പ്രേമം നമുക്ക് ലഭിക്കുകയാണ്. അങ്ങനെ ലഭിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ ആ ഗുണങ്ങളിൽ നിന്നും നമ്മൾ, പിന്നെ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും നമ്മൾ മുക്തരാകാൻ കഴിയുള്ളൂ. അതായത് എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എനിക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നീ ചെയ്യേ. കാരണം നമുക്കറിയാം, ആ രാജാവ് ദാനം ചെയ്യുമ്പോൾ ഭഗവാനെ ഓർത്തിട്ടല്ല ചെയ്തത്. എനിക്ക് കുറച്ച് പുണ്യം നേടണം, എനിക്ക് സ്വർഗപ്രാപ്തി വേണം എന്ന് പറഞ്ഞിട്ടാ ചെയ്തത്. അതുകൊണ്ട് തന്നെ കുടുങ്ങിയത്. പക്ഷെ നമ്മൾ ഭഗവാൻ നേരം മറിച്ച് അത് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അതിന് ആ ഒരു ശാപം ഏൽക്കില്ലായിരുന്നു ആ രാജാവ്. അതുകൊണ്ട് നമുക്ക് കാണിച്ചു തരാണ്, അതായത് എങ്ങനെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. കർമ്മത്തിൽ നമുക്ക് ഒന്നും ആസക്തി ഇല്ലാതെ നമുക്ക് ആ കർമ്മം ചെയ്യണം. അതാണ് പറയുന്നത്. കുന്തിപുത്ര, അത് എല്ലാം എനിക്ക് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. സമൂഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയഃ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയമില്ല, പക്ഷപാതവും ഇല്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ വീണ്ടും പറഞ്ഞിട്ടാണ്, എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല, ഭഗവാനിപ്പോ അസൂയയില്ല. ഭഗവാൻ എല്ലാവരും ഒരേപോലെ, കാരണം മക്കളെല്ലാം ഭഗവാന്റെയാണ്. അപ്പൊ ഭഗവാനോട് മക്കളോട് എല്ലാം ഭഗവാൻ ഒരേപോലെയാണ്, പക്ഷപാതമൊന്നുമില്ല. പക്ഷെ ഭഗവാൻ പറയാണ്, ഒരു കാര്യം പറയാണ്, അതായത് ആരാണോ ഭക്തി പുരസരം എന്നെ സേവിക്കുന്നത്, അതുകൊണ്ടാണ് പറയുന്നത് സേവനം, ഭക്തിയുത സേവനം. ഭക്തി എന്ന് പറഞ്ഞാൽ വെറും ഭക്തിയല്ല, ഭക്തിയുത സേവനം. അതുകൊണ്ട് ഭഗവാൻ പറയണേ, ആരാണോ എന്നെ ഭക്തി പുരസരം സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തും, അയാൾ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ അത്രയും പ്രിയമാണ്. കാരണം എന്താന്ന് വെച്ചാല് ബാക്കിയുള്ളവരെ പോലെ അവരും ഒരു മനുഷ്യൻ ഭക്തി ചെയ്യുന്നവരും ഒരു മനുഷ്യൻ തന്നെയല്ലേ. പക്ഷെ എന്തിനാണ് അവരെല്ലാം മറന്ന് എല്ലാം ത്യജിച്ച് അവരെന്തുകൊണ്ടാണ് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുന്നേറുന്നത്? അവർക്കറിയാം ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാന്റെ ഭക്തിയിൽ പോകുമ്പോൾ നമുക്ക് എന്താ നഷ്ടമുള്ളത്? നമുക്ക് ഒരു നഷ്ടവും ഇല്ല, നമുക്കെല്ലാം ലാഭം തന്നെയുള്ളൂ. നേരത്തെ കണ്ട പോലെ എല്ലാ യോഗക്ഷേമം അവൻ നോക്കിക്കോളും. നമ്മൾ ഭൗതികമായിട്ട് പോലും ഒന്നും ചിന്തിക്കേണ്ടതില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. अपि चेत्सु दुराचारो भजन्ते മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പം എന്താ പറയുന്നത് ഇവിടെ? ഇപ്പൊ ഒരുപാട് പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, നോ പ്രോബ്ലം. ഭഗവാൻ പറയുന്നു ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോ ഒരുപാട് പാപകർമ്മങ്ങളിൽ നീ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും നിന്റെ ഭൂതകാലം കുഴപ്പമില്ല, ഭഗവാൻ എല്ലാം അറിയാം, ഭൂതഭാവി എല്ലാം അറിയാം ഭഗവാന്. അതുകൊണ്ട് ഇനിയിപ്പോ ഒരുപാട് പാപം ഞാൻ ചെയ്തു, ഇനി എങ്ങനെയാ ഞാൻ ഭക്തി ചെയ്യാ ഭഗവാന്റെ? ആ കുറ്റബോധമൊന്നും വേണ്ട, കാരണം ഭക്തി ചെയ്താൽ മാത്രം മതി. ഭഗവാൻ അതാ പറയുന്നേ. ഒരാൾ ഒരുപാട് അത്യന്ത ഹീനമായ കൃത്യങ്ങൾ ചെയ്താൽ പോലും എപ്പോഴാണോ നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് ആ നിമിഷം കൊണ്ട് ഭഗവാൻ നമ്മളെ ശുദ്ധമാക്കാണ്, ആ നിമിഷം എല്ലാം മാപ്പാക്കാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ പറഞ്ഞു സാധു എന്ന് കരുതണം. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ത് കരുതണം? സാധു എന്ന് കരുതണം. അപ്പൊ കാരണം എന്താന്ന് വെച്ചാൽ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഏതാണ് ദൃഢവിശ്വാസം? അതായത് എനിക്ക് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനമാണ് എന്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം ദൃഢവിശ്വാസത്തോടെ വർത്തിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത എല്ലാ പാപങ്ങളും, അപ്പൊ അതാണ് അഭിചേത്സു ദുരാചാരം, എന്തെല്ലാം പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഭഗവാൻ മാപ്പാക്കാണ്. കാരണം അതായത് അയാൾ ദൃഢവിശ്വാസത്തിൽ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ളവരെ നമ്മൾ സാധുവായി കണക്കാക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു. അതാണ് നമ്മൾ പറയുന്നത്, എല്ലാ വിശുദ്ധർക്കും ഒരു ഭൂതകാലമുണ്ട്, എല്ലാ പാപികൾക്കും ഒരു
ഭാവിയും ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എവറി സെയിന്റ് ഹാസ് എ പാസ്റ്റ്, എവറി സിന്നർ ഹാസ് എ ഫ്യൂച്ചർ എന്ന് നമ്മൾ പറയും. അതെന്താണ്? നമ്മൾ എല്ലാം പാപങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്കൊരു ഭാവി കാത്തിരിക്കുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. അതേപോലെ നമ്മൾ ഒരുപാട് പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഇപ്പൊ ഈ നിമിഷം കൊണ്ട് നമ്മൾ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുമ്പോൾ ഭഗവാൻ എല്ലാം കണക്കാക്കാണ്. പഴയതൊക്കെ ഭഗവാൻ മാഫാക്കി തരും. പക്ഷെ നമ്മൾ എന്താ പറയുക, സമയം ഇരിക്കെ പ്രവർത്തിക്കണം എന്ന് മാത്രം. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഭഗവാന്റെ ഭക്തന് നാശമില്ല എന്ന് ഭഗവാൻ പറയുന്ന ഒരു വാക്കാണ് ഇവിടെ. അതാ പറയുന്നത് ക്ഷിപ്രം ഭവതി ധർമാത്മ. ഇപ്പൊ പറഞ്ഞു അപി ചേത്സു ദുരാചാരോ, അവൻ എത്ര ഹീനമായ കൃത്യങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി ആയാലും എപ്പോഴാണോ എന്റെ ഭഗവത് ഭക്തിയിൽ അവൻ ഉറച്ച വിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നത്, ആ നിമിഷം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? അവൻ വേഗത്തിൽ തന്നെ ധാർമ്മികനായി തീരുന്നു. അതിവേഗത്തിൽ തന്നെ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. ആ ശാശ്വതമായ ശാന്തി നമ്മൾ പറഞ്ഞു, അത് എവിടെ കിട്ടാൻ? നമുക്ക് ഭഗവാന്റെ ഭക്തി ചെയ്യുമ്പോൾ മാത്രമേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് വളരെ ചഞ്ചലമാണ്, നമുക്കൊരു തരത്തിലും ശാന്തി ലഭിക്കുകയില്ല. പിന്നെ എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ തന്നെ സ്വയം പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? അർജുനോട് ആവശ്യപ്പെടാണ്, കുന്തിപുത്ര നീ പ്രഖ്യാപിക്കൂ, യു ഡിക്ലെയർ എന്ന് ഭഗവാൻ പറയാണ് അർജുനോട്. അതായത് നീ പ്രഖ്യാപിക്കുക, ഞാൻ പ്രഖ്യാപിക്കുന്നില്ല, കാരണം ഞാൻ എന്റെ വാക്കുകളെ തെറ്റിക്കും. അതുകൊണ്ട് ഭഗവാൻ ആഗ്രഹിക്കുകയാണ്, അർജുനൻ ഏറ്റവും മികച്ച ഭക്തനാണ് അർജുനൻ. അപ്പൊ അർജുനോട് പറയാണ്, നീ പോയി പ്രഖ്യാപിക്കൂ, അതായത് എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ യുദ്ധത്തിൽ നമുക്കറിയാം ഭഗവാൻ പറഞ്ഞു ഞാൻ ആയുധങ്ങൾ എടുക്കുന്നില്ല എന്ന്. ആയുധങ്ങൾ എടുക്കുന്നില്ല എന്ന് ഭഗവാന്റെ വാക്കായിരുന്നു. പക്ഷെ ഭഗവാൻ അത് തെറ്റിച്ചു. കാരണം എന്താ? അതും ഒരു ഭക്തന് വേണ്ടിയിട്ട് തന്നെയാണ് തെറ്റിച്ചത്. കാരണം ഭീഷ്മർ പറയണ്ടായി, അതായത് ഭീഷ്മർ പറഞ്ഞു ഞാൻ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ആ ഭക്തനായ ഭീഷ്മർക്ക് വേണ്ടിയിട്ടും ആയുധം എടുക്കുകയുണ്ടായി. അതേപോലെ അർജുനനെ രക്ഷിക്കുക എന്നുള്ളത് ഭഗവാന്റെ ഉദ്ദേശമായിരുന്നു. അപ്പൊ ഭഗവാന്റെ വാക്കുകൾ തെറ്റിക്കും. അതുകൊണ്ട് അർജുനൻ പറയാണ്, അർജുനനോട് നീ പ്രഖ്യാപിക്കുക, എന്നാൽ ഞാൻ തെറ്റിക്കില്ല. കാരണം ഭഗവാൻ ഭക്തൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ തെറ്റിക്കില്ല വാക്കുകൾ. അതുകൊണ്ട് അർജുനോട് പറയാം, എന്റെ ഭക്തന് നാശം സംഭവിക്കുന്നില്ല. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജാവ് എന്ത് പറഞ്ഞു? അർജുനോട് പറഞ്ഞു, നിന്റെ ഭഗവാൻ തൂണിലുണ്ടോ എന്ന് ചോദിച്ചപ്പോ അതെ തൂണിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ തൂണ് പിളർന്ന് പുറത്തു വന്നു. അതാണ് ഭഗവാൻ ഭക്തൻ എന്ത് പറയുന്നോ അത് കാര്യമാക്കി കൊടുക്കും. അതാണ് ഭക്തനോടുള്ള സ്നേഹം ഭഗവാന്റെ. മാം ഹി പാർത്ഥാ വ്യപാശ്രിത്യ യേപി സ്യുഃ പാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രാ സ്തോപി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാൻ പറയണേ, ഇനിയിപ്പോ നമുക്ക് അങ്ങനെ ചിന്തിക്കേണ്ട, അയ്യോ ഭഗവാന്റെ ഭക്തിയൊക്കെ നമ്മൾ സ്ത്രീകളാണല്ലോ, എങ്ങനെ ചെയ്യാ ഭഗവാന്റെ ഭക്തി, നമുക്ക് എന്താ യോഗ്യത, അതൊക്കെ നമുക്ക് ചിന്ത. കുന്തി സ്തുതിയുണ്ട്, അത് സ്തുതിയിലും കുന്തി ദേവിയും കൂടിയും പറയും അതങ്ങനെയൊക്കെ. പക്ഷെ അപ്പൊ നമുക്ക് ചിന്തിക്കാം, നമ്മളിപ്പോ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാൻ പറയണേ, സ്ത്രീ ആയിക്കോട്ടെ വൈശ്യരായിക്കോട്ടെ, ഇനിയിപ്പോ അത് ശൂദ്രനായിക്കോട്ടെ, ഒരു എന്താ പറയാ, നമ്മൾ പറഞ്ഞു ശൂദ്ര എന്ന് പറയുന്നത് എങ്ങനെയാണ്? ജാതി അടിസ്ഥാനത്തിലല്ല, അത് ഗുണകർമ്മ വിഭാഗശഃ. നമ്മൾ പറഞ്ഞു ചെയ്യുന്ന ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ പറയുന്നത്, അല്ലാണ്ട് വേറെ തെറ്റിദ്ധരിക്കാൻ പാടില്ല ഇവിടെ. അപ്പൊ ഭഗവാൻ പറയുന്നത്, സ്ത്രീ ആവട്ടെ, ഒരു വൈശ്യനാവട്ടെ, ഒരു ശൂദ്രനാവട്ടെ, ആരോ ആവട്ടെ, എന്താ പറഞ്ഞ എന്നെ ആശ്രയിക്കുന്നവൻ അധമകുലത്തിൽ ജനിച്ചവനായിക്കോട്ടെ, ഈ ബന്ധൻ എന്താ ഭഗവാൻ പറയാ, പരമപദം പ്രാപിക്കും. അപ്പൊ നമുക്കൊന്നും ചിന്തിക്കാനില്ല. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവത്ഗീത ആർക്കുള്ളതാണ്? ജാതി എന്താ പറയാ, മതം, കുലം, അന്യ എല്ലാവർക്കും ഉള്ളതാണ് ഈ ഭഗവത്ഗീത. അതുകൊണ്ട് നമ്മൾ ആരോ ആവട്ടെ, മനുഷ്യകുലത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഈ വാക്കുകളെ നമ്മൾ കാര്യമായിട്ട് എടുത്ത് ഗൗരവത്തോടെ ഭക്തിയോടെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ പറയും പരമപദം പ്രാപിക്കുന്നു എന്ന് ഭഗവാൻ പറയണം. ലാസ്റ്റ് ശ്ലോകമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. മന്മനാഭവ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണഃ. എന്താ ഭഗവാൻ ഇവിടെ 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാ പറയുന്നത്? ഭഗവാൻ 4 കാര്യങ്ങൾ, അതായത് എങ്ങനെ എന്നെ പ്രാപിക്കണം, ഭഗവാനെ എങ്ങനെയാണ് പ്രാപിക്കാൻ കഴിയുക, അത് ഭഗവാൻ പറഞ്ഞുതരാണ്. 4 കാര്യങ്ങൾ പറയുന്നു. അതായത് മന്മന, അത് എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക, എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുക? 4 കാര്യം ഭഗവാൻ പറഞ്ഞു. മന്മന എന്ന് പറഞ്ഞാൽ എന്നിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ ഫസ്റ്റ് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. പിന്നെ മദ്ഭക്ത എന്ന് പറയുമ്പോൾ എന്റെ ഭക്തനായി തീരുക, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ എന്ന് പറയുന്നു, എന്നെ ആരാധിക്കുക. അത് നമ്മൾ പറഞ്ഞില്ലേ, ഭക്തിയിലെ നവവിധമുണ്ട്. അത് ഭഗവാനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ നമ്മൾ പൂജകളൊക്കെ ചെയ്ത് ഭഗവാന്റെ കാര്യത്തിലൊക്കെ നമ്മൾ ഉത്സുകരായിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഭഗവാനെ ആരാധിക്കലാണ്. പിന്നെ പ്രണമിക്കുക. ഒന്നും തന്നെ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഭഗവാനെ നമുക്ക് പ്രണമിക്കാൻ പറ്റുമല്ലോ. ദിവസത്തിൽ എത്ര വട്ടം വേണമെങ്കിലും നമുക്ക് ഭഗവാന്റെ മുന്നിൽ ചെന്ന് നമുക്ക് പ്രണമിക്കാം, നമസ്കരിക്കാം ഭഗവാന്റെ അടുത്തേക്ക് ചെന്ന്.
അപ്പൊ അത് ചെയ്താൽ പോലും ഭഗവാൻ പറയാണ് എന്നിൽ തന്നെ പൂർണ്ണമായി നിന്റെ ആ മനസ്സ് എന്താണ് മുഴുകിയിരിക്കും. എവിടെ മുഴുകിയിരിക്കും? ഭഗവാനിൽ. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ, അതായത് മന്മന ഭവ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുർ, അതായത് മനസ്സുറപ്പിക്കുക ഭഗവാനിൽ, ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ നമസ്കരിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അപ്പൊ നമ്മുടെ മനസ്സ് പൂർണ്ണമായി എവിടെയാണ് ഉണ്ടാവുക? ഭഗവാനിൽ മുഴുകിയിരിക്കും. അങ്ങനെ ആകുമ്പോൾ എന്താണ്? തീർച്ചയായും നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ ഇതിൽ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം. എന്താണ് പറയുന്നത്? എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയുടെ സേവനത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും പ്രാപിക്കാനും സാധിക്കില്ല എന്ന് പറഞ്ഞു. ഭഗവാന്റെ രണ്ട് ശക്തികൾ ഏതെല്ലാണ്? ഭൗതിക പ്രകൃതിയും ദൈവിക പ്രകൃതിയും. അതെ, അത് അല്ല. ഉത്കൃഷ്ട ശക്തി എന്ന് പറഞ്ഞാൽ അത് ജീവാത്മാക്കള്. പിന്നെ അധമ ശക്തി എന്ന് പറയുമ്പോൾ ആരാണ്? അത് ഭൗതിക പ്രപഞ്ചം. അപ്പൊ ഭൗതിക പ്രപഞ്ചം, അധമ ശക്തി, ഉത്കൃഷ്ട ശക്തി എന്ന് പറയുമ്പോൾ ജീവാത്മാക്കൾ. അതാണ് രണ്ട് ശക്തികൾ. പിന്നെ അതും ഉണ്ട്. ഇതിപ്പോ അന്തരംഗ ശക്തിയുണ്ട്, ബഹിരംഗ ശക്തി. അതായത് ബഹിരംഗ ശക്തി എന്ന് പറയുമ്പോൾ നമ്മൾ മായാദേവി എന്ന് പറയും. പിന്നെ അന്തരംഗ ശക്തി എന്ന് പറയുമ്പോൾ ആരാണ്? അത് ദൈവിക പ്രകൃതി, അതായത് ദൈവിക പ്രകൃതി. പിന്നെ 9:13 ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ ദൈവിക എന്താ പറയാ, 9:13 ഭഗവാൻ എന്താണ് പറയുന്നത്? വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും അതീതരാകുവാൻ അവ്യയമായ പരമപുരുഷനാണ്. പരമപുരുഷനാണ്. ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക. അതെ. ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ 9:14 പറഞ്ഞു തരുന്നത്? മഹാത്മാക്കളെ ഭക്തികളാലും കീർത്തികളാലും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നത്താലും ഭഗവാന്റെ മുൻപിൽ എങ്ങനെ ചെയ്യുന്നവരാരാണ്? മഹാത്മാക്കളാണ്. അതായത് പരിശുദ്ധ ഭക്തന്മാരാണ് കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. 9:12-22 ഭഗവാൻ എന്താണ് പറയുന്നത്? എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് ഭഗവാനെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളത് നിലനിർത്തുകയും ചെയ്യും. അതാണ് യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ശ്ലോകം 25 ഭഗവാൻ എന്താണ് പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, പിതൃപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം ജനിക്കും, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അത് ഭഗവാൻ തീർത്തും പറഞ്ഞു തരാണ്. എങ്ങനെയൊക്കെ ആരൊക്കെ ആരാധിച്ച എന്താണ് നമുക്ക് ഉണ്ടാവുന്നത്. 26 ഭഗവാൻ എന്താണ് പറയുന്നത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ ഭഗവാൻ ഒരു ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ അത് കൊടുത്താൽ ഭഗവാൻ സ്വീകരിക്കും. പത്രം പുഷ്പം ഫലം തോയം, അതായത് പത്രമാവട്ടെ പുഷ്പം ഫലം തോയം എന്ത് വേണേലും ഭഗവാന് കൊടുക്കാമെന്ന് ഭഗവാൻ പറഞ്ഞത്. പിന്നെ ഒന്നുമില്ലെങ്കിൽ ഒരു ജലം കൊടുത്താലും ഭഗവാൻ അത് തൃപ്തിപ്പെടുന്നു ഭഗവാൻ. 27 ഭഗവാൻ എന്താണ് പറയുന്നത്? നിവേദിക്കുന്നുവോ എന്ത് ദാനം ചെയ്തുവോ തപസ് അനുഷ്ഠിക്കുന്നുവോ അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് ഭഗവാൻ പറയണം. അതാണ് തത്കുരുഷ്വ മദർപ്പണം, എനിക്ക് വേണ്ടി സമർപ്പിച്ചു ചെയ്യാൻ പറഞ്ഞു. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ഭഗവാനെ ആരാധിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭഗവാന് മനസ്സുറപ്പിക്കുക, തീർച്ചയായും തന്നെ പ്രാപിക്കും. ഭഗവാനെ തന്നെ പൂർണ്ണമായും മുഴുകി മന്മന ഭവമദ്ഭക്തോ മധ്യാജി മാം നമസ്കുർ, ഇങ്ങനെയുള്ള 4 കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. രാജവിദ്യ രാജഗുഹ്യം എന്നതുകൊണ്ട് എന്താണ് ഭഗവാൻ അർത്ഥമാക്കുന്നത്? ഭക്തിയുടെ സേവനം രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും പവിത്രവുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സ്നേഹത്തോടെയും ചെയ്യാവുന്നതുമാണ്. അതെ, ശാശ്വതമാണ്, സ്നേഹത്തോടെ ചെയ്യാവുന്നതും ആണ്. എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ